നമ്മളിന്ന് 5 തീയതി. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे. हरे कृष्ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 15 എന്നല്ലേ നമ്മളിന്ന് ശ്ലോകം നോക്കേണ്ടത്? 15. ഇന്നലെ 14-ാമത്തെ ശ്ലോകം എന്താ ഭഗവാൻ പറഞ്ഞേ? ദൈവീയേഷ ഗുണമയി മമ മായ ദുരത്യയ. അതായത് ഭഗവാൻ പറയുന്നു, എന്റെ ദിവ്യശക്തിയായ ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളെ മറികടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്കത് നിഷ്പ്രയാസം സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇന്നലെ നമ്മൾ അത് നോക്കി. ഇന്നിപ്പോ നമുക്ക് 15-ാമത്തെ ശ്ലോകം നോക്കാം. ഇവിടെ എന്താ പറയുന്നത്? 15-ാമത്തെ ശ്ലോകത്തില് 4 രീതിയിലുള്ള ആൾക്കാർ ഭഗവാനെ സമീപിക്കില്ല. അതേപോലെ 4 രീതിയിലുള്ള ആൾക്കാർ ഭഗവാനെ സമീപിക്കും. അത് 16-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. അപ്പൊ 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു ദുഷ്കൃതികൾ. ആ ദുഷ്കൃതർ ഭഗവാനെ പ്രാപിക്കില്ല. അത് ആരാണ് 4 രീതിയിലുള്ള ആൾക്കാരെന്ന് നമുക്ക് നോക്കാം. എന്താ ഭഗവാൻ പറയുന്നത്? നമാം ദുഷ്കൃതിനോ മൂഢ നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തെ നരാധമഃ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ ആസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ 4 രീതിയിലുള്ള ആൾക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അമേദ്യം ഭക്ഷിക്കുന്ന പന്നികൾ നെയ്യും പഞ്ചസാരയും ചേർത്തുണ്ടാക്കുന്ന പലഹാരങ്ങൾ സ്വീകരിക്കാൻ കൂട്ടാക്കാറില്ല. അശാന്ത പ്രയത്നം ചെയ്യുന്ന മൂഢന്മാരായ ഈ കൂട്ടർ ക്ഷണികമായ ഭൗതിക ലോകത്തെ സംബന്ധിച്ച് ഇന്ദ്രിയ ആഹ്ലാദകരികളായ വാർത്തകൾ കേൾക്കുമെങ്കിലും ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ശാശ്വത ജീവിത ചൈതന്യത്തെ പറ്റി കേൾക്കാൻ അവർക്ക് ഒട്ടും തന്നെ അവർക്ക് സമയം ദുർലഭം അത്രേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അമേദ്യം എന്ന് പറഞ്ഞ മലം അല്ലെങ്കിൽ വിസർജ്യം എന്ന് നമ്മൾ പറയും. അപ്പൊ ഈ പന്നികൾ എന്താ ചെയ്യുന്നത്? അത് വൃത്തിഹീനമായ സ്ഥലത്താണ് പന്നികൾ ഉണ്ടായിരിക്കുക, അല്ലെ? അപ്പൊ അവർക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്നത് എന്താണ്? ഈ
ഈ എന്താ പറയാ അമേദ്യം, അതായത് ഈ മലം അല്ലെങ്കിൽ വിസർജ്യം എന്ന് പറയും. അപ്പൊ ഇതിനെയാണ് ഈ പന്നികളെല്ലാം ഭക്ഷിക്കുന്നത്. പക്ഷെ ഈ പന്നികൾക്ക് ഇപ്പൊ നമ്മൾ എന്താ പറയാ പഞ്ചസാരയും നെയ്യൊക്കെ ഇട്ടിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കുമ്പോഴും അത് അവർക്ക് രുചികരമായിട്ട് തോന്നില്ല. കാരണം അവർക്ക് എന്താണ് ഇഷ്ടപ്പെടുന്നത്? അവർക്ക് ഈ വൃത്തിഹീനമായിട്ടുള്ള സ്ഥലത്ത് കിട്ടുന്ന ഈ എന്താ പറയാ മലമായാലും അല്ലെങ്കിൽ വിസർജ്യമാണ്, അതാണ് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ അതുപോലെയാണ് ചിലർ എന്ന് പറഞ്ഞ ഭഗവാൻ, അതായത് ചൈതന്യം എന്ന് പറഞ്ഞ എന്താണ്? ആത്മാവ് എന്താണ്, ഭഗവാൻ എന്താണ്, പരമസത്യം എന്താണ്, ഇതൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ചിലർക്കത് ഇഷ്ടപ്പെടില്ല. അപ്പൊ എന്താണ്? അശാന്ത പ്രയത്നം ചെയ്യുന്ന, അതായത് അവർ ചെയ്യുന്ന പ്രയത്നത്തിലൊന്നും അവർക്ക് ശാന്തി ലഭിക്കുന്നില്ല. കാരണം എന്താണ്? മൂഢൻ എന്ന് പറഞ്ഞാൽ വിഡ്ഢികള്. ഈ കൂട്ടർ എന്താ ചെയ്യുക? ക്ഷണികമായ ഭൗതിക ലോകത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയുള്ളതാണ്? ഭഗവാൻ പറയുന്നുണ്ട്, ദുഃഖാലയം അശാശ്വതം, ഇത് ദുഃഖം നിറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ എപ്പോഴും നമുക്ക് എന്താ കിട്ടുക? ദുഃഖം മാത്രമേ കിട്ടുള്ളൂ. അശാന്തമായിട്ടുള്ള, ഇതെന്താ? താൽക്കാലികമായിട്ടുള്ള ഒരു സ്ഥലമാണ്, അശാശ്വതം. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് എന്താണ്? ദുഃഖം മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ എങ്കിലും ഇവരെന്താണ് ഇവിടെ എപ്പോഴും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ്? ഭൗതികമായിട്ട് ക്ഷണികങ്ങളായ ആ സുഖത്തിന് പുറകെ പോയി അവരെന്താ ചെയ്യുന്നത്? അവർക്ക് ഇങ്ങനെയുള്ള എന്താ പറയാ ആ വാർത്തകൾ കേൾക്കുന്നതിലാണ് അവർക്ക് എന്താ പറയാ ആ തൃപ്തി ഉണ്ടാകുന്നത്. അതായത് ഇന്ദ്രിയ ആഹ്ലാദകരികളായ, അതായത് നമ്മളെ സൂചിപ്പിക്കുന്നത് അല്ലെ, നമുക്ക് ഈ എന്താ പറയാ പരദൂഷണം പറയുന്നത് അല്ലെങ്കിൽ പരദൂഷണം കേൾക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർക്ക് താല്പര്യം ഉണ്ടാവുക. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അവരിത് മനസ്സിലാക്കുന്നില്ല. ഭൗതിക പ്രപഞ്ചം താൽക്കാലികമാണ്, നമ്മുടെ ശരീരവും ടെമ്പററി, അതായത് നമ്മുടെ ശരീരം നശിക്കുന്ന ഒന്നാണ്. പക്ഷെ നശിക്കാത്ത ശാശ്വതമായിട്ടുള്ള ആ ചൈതന്യത്തെ പറ്റി അവർ കേൾക്കാൻ ഒട്ടും തന്നെ അവർക്ക് അവരുടെ അടുത്ത് സമയം ഉണ്ടായിരിക്കില്ല. നമ്മൾ എന്തെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ പറയാനോ അല്ലെങ്കിൽ ഭഗവത്ഗീതയിലോ കാര്യങ്ങൾ ഭഗവാൻ ഇങ്ങനെ പറയുന്നുണ്ട് അല്ലെങ്കിൽ ഭാഗവതത്തിൽ ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടില്ല. കാരണം എന്താണ്? അവർക്ക് താല്പര്യം എന്താണ്? മറ്റുള്ള ചില ആ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് ഇന്ദ്രിയ തൃപ്തി, ആ ശാശ്വതമല്ലാത്ത ആ ഇന്ദ്രിയ തൃപ്തിയിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഉണ്ടായിരിക്കുക. അപ്പൊ ഇപ്പോൾ ഭഗവാൻ പറഞ്ഞു 4 രീതിയിലുള്ള ആൾക്കാർ ഭഗവാന്റെ അടുത്തേക്ക് വരുന്നില്ല. ആരാണ് ആ 4 രീതിയിലുള്ള ആൾക്കാര്? മൂഢന്മാര്. ആദ്യത്തേത് എന്താണ്? മൂഢന്മാര്. പിന്നെന്താണ്? നരാധമന്മാര്. പിന്നെ മായയ അപഹൃത ജ്ഞാനം ഉള്ളവര്. പിന്നെ ആസുരം ഭാവമാശ്രിതാഹ. അങ്ങനെ 4 രീതിയിലുള്ള ആൾക്കാർ. ഈ ദുഷ്കൃതർ എന്ന് പറയുമ്പോൾ എന്താണ്? ദുഷ്കൃതർ എന്നാല് ദുഷ്കർമ്മം ചെയ്യുന്നവർ. അവർ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ശരണം പ്രാപിക്കുന്നില്ല. അതാണ് അവരുടെ പ്രത്യേകത. അവർക്ക് ഭഗവാനിൽ ശരണം പ്രാപിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല. ഇതാണ് ദുഷ്കൃതികള്. അപ്പൊ ആദ്യത്തേത് എന്താണ്? മൂഢന്മാർ. ഭാരം ചുമക്കുന്ന കഴുതയെ പോലെയാണ് അവര്. അപ്പൊ എന്താണ്? ഉദാഹരണം കൊടുത്തിരിക്കുകയാണ്, ഭാരം ചുമക്കുന്ന കഴുത. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് എപ്പോഴും പരിശ്രമം, അതായത് ഒരുപാട് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാലത്ത് തൊട്ട് വൈകിട്ട് വരെ പണിയെടുക്കണം. എന്തിനാണ്? ഒരുപാട് പണം സമ്പാദിക്കണം. എന്നിട്ട് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തണം. ഇത് മാത്രമാണ് അവരുടെ താല്പര്യം ഉണ്ടാവുക. അല്ലാതെ നമുക്ക് തന്നിട്ടുള്ള ഭഗവാൻ ആ ബുദ്ധിശക്തി ഉപയോഗിച്ച് നമ്മൾ ഭഗവാനെ പ്രാപിക്കണം എന്നുള്ളത് അവരൊരിക്കലും ചിന്തിക്കുന്നില്ല. അപ്പൊ കഴുതകളെ പോലെ പണിയെടുക്കുക. കാരണം ഇപ്പൊ കഴുത എങ്ങനെയാണ്? കഴുതയ്ക്ക് ഇപ്പൊ എന്താ പറയാ, പുല്ല് എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ കഴുതയ്ക്ക് എവിടെ വേണമെങ്കിലും പോയി പുല്ല് കഴിക്കാം. പക്ഷേ അതല്ല ചെയ്യുക. എന്താ ചെയ്യുന്നത്? യജമാനൻ തരുന്ന ഒരു പിടി പുല്ലിന് വേണ്ടിയിട്ട് അതെന്താണ്? ഒരുപാട് ഭാരം ചുമക്കാൻ അത് തയ്യാറാണ്. അതിനത്രയും മനസ്സിലാക്കുന്നില്ല അത്. ആ യജമാനൻ തരാതെ തന്നെ അതിന് പുല്ല് കഴിക്കാൻ പറ്റും. പക്ഷെ എങ്കിലും ആ യജമാനൻ തരുന്ന പുല്ലിന് വേണ്ടിയിട്ട് ഒരുപാട് അധ്വാനം ചെയ്യുന്നു. അപ്പൊ യജമാനൻ എന്താ ചെയ്യുന്നത്? ഈ കഴുതയെ ഉപയോഗിച്ചിട്ട് എന്താണ്? അതിനെ കൊണ്ട് ഒരുപാട് പണിയെടുപ്പിക്കുകയാണ് അല്ലെ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ കഴുതയെ പോലെയാണ് ചിലർ. എങ്ങനെയാണ്? മൂഢന്മാര്. അവര് കാലത്ത് തൊട്ട് കഴുതയെ പോലെ പണിയെടുത്ത് സമ്പാദിച്ച് നശ്വരമായ ഈ ശരീരത്തെ സംരക്ഷിക്കാനുള്ള എല്ലാ വഴികളും അവർ നോക്കിക്കൊണ്ടേയിരിക്കും. പക്ഷേ അനശ്വരമായ ആ എന്താ പറയാ ചൈതന്യത്തെ കുറിച്ച് അവർ ചിന്തിക്കില്ല. പരമാത്മാവിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് മൂഢന്മാര്, വിഡ്ഢികൾ. മൂഢന്മാർ എന്ന് പറഞ്ഞാൽ വിഡ്ഢികൾ എന്ന് നമ്മൾ പറയും. പിന്നെ രണ്ടാമത്തേത് നരാധമന്മാർ. എന്താ പറയുന്നത് ഭഗവാൻ? നരാധമന്മാര്, മനുഷ്യന്മാരിൽ ഏറ്റവും താണവർ. അപ്പൊ നമുക്കറിയാം 84 ലക്ഷം ജീവജാലങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ 84 ലക്ഷം ജീവജാലങ്ങളിൽ ഭഗവാൻ എന്താണ്? മനുഷ്യന്മാരെ എത്ര രീതിയിലാണ് സൃഷ്ടിച്ചത്? 4 ലക്ഷം മാത്രമേ ഉള്ളൂ. ആ 4 ലക്ഷം അത് വിഭാഗങ്ങളാണ്. ഓരോ വിഭാഗങ്ങളിലുള്ള മനുഷ്യന്മാരാണ്. അപ്പൊ അതിൽ ഏറ്റവും എന്താ പറയാ താണവരാണ് അധമന്മാർ. നര എന്ന് പറഞ്ഞ മനുഷ്യനാണ്, അധമൻ എന്ന് പറഞ്ഞാൽ താണത്, ഏറ്റവും താണത്. മനുഷ്യന്മാരിൽ ഏറ്റവും ആ തലത്തിൽ നിൽക്കുന്നവരാണ് നരാധമന്മാർ. അപ്പൊ അവർക്ക് എങ്ങനെയാണ്? ഈ ധാർമ്മിക പ്രമാണങ്ങൾക്ക് വിധേയരാകാത്തവരാണ് ഇവർ. ഈ ധാർമ്മികമായിട്ടുള്ള ഓരോ ധർമ്മശാസ്ത്രങ്ങളായിക്കോട്ടെ, ഈ എന്താ പറയുക വേദപ്രകാരം നമ്മൾ ചെയ്ത് വിധി അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട അനുസൃതമായി ചെയ്യേണ്ട കർമ്മങ്ങൾ ഉണ്ടാവും. പക്ഷെ അതിനൊന്നും അവര് എന്താ പറയാ താല്പര്യം ഉണ്ടായിരിക്കില്ല അവർക്ക്. അപ്പൊ അങ്ങനെ
അങ്ങനെ ആ ധാർമ്മിക പ്രമാണങ്ങൾക്ക് വിധേയരാകാത്ത ആൾക്കാരാണ് ഈ നരാധമന്മാർ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് എന്താണ്, ഇപ്പൊ നമുക്ക് ഈ മനുഷ്യജന്മം 84 ലക്ഷത്തിൽ വളരെ കുറവാണ് മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പൊ അങ്ങനെ കിട്ടുമ്പോൾ ആ അവസരം നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. അതിനെ നമ്മൾ പാഴാക്കി കളയാതെ ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എന്താ പറയാ ഭഗവത് പ്രാപ്തി ഉണ്ടാകുന്നത്. പക്ഷെ അങ്ങനെ ഈ മനുഷ്യജന്മം കിട്ടിയിട്ടും ആ ജന്മത്തെ പാഴാക്കി കളയുന്നത്, ആ അവസരത്തെ പാഴാക്കി കളയുന്ന ആൾക്കാരാണ് നരാധമന്മാര്. അവർക്കിപ്പോ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴും അവർക്ക് അതിൽ താല്പര്യം ഉണ്ടായിരിക്കില്ല. ഭഗവത് സന്ദേശം അത് നമ്മൾ എങ്ങനെ കേൾക്കണം? വിനയപൂർവ്വം. അത് ഭഗവാൻ എന്താ ചൈതന്യ പ്രഭുവായിട്ട് അവതരിച്ചപ്പോൾ പറയണ്ടായി. അതായത് നമ്മൾ ഭഗവാന്റെ സന്ദേശം, ഭഗവത്ഗീത ആയിക്കോട്ടെ, ഭാഗവതം ആയിക്കോട്ടെ, എന്തോ നമ്മൾ അതെങ്ങനെ കേൾക്കണം? വിനയപൂർവ്വം കേൾക്കണം, ആദരവോടെ കേൾക്കണം. അപ്പൊ അതാണ് ഭഗവാൻ ചൈതന്യ പ്രഭുവായിട്ട് അവതരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കാരണം കേൾവിയാണ് ആദ്യത്തെ ഒരു പടി. നമുക്ക് ഈ ഭഗവത് സേവനത്തിലെ ആദ്യത്തെ പടി കേൾവിയാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കണം. അങ്ങനെ വെറും കേട്ടുകൊണ്ട് മാത്രം തന്നെ നമുക്ക് മുക്തി നേടാനും പറ്റും. എത്ര നമ്മൾ നരാധമന്മാർ ആയാലും കൂടിയിട്ട് നമുക്ക് ആ കേൾവി, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ മാത്രം നമുക്ക് മുക്തി നേടാനുള്ള ഒരു അവസരമുണ്ട്. പക്ഷേ അവരത് പാഴാക്കി കളയാണ്. ആര്? ഈ നരാധമന്മാര്. നമുക്കറിയാം പരീക്ഷിത് മഹാരാജാവ് എന്താ ചെയ്തേ? 7 ദിവസമേ ഉള്ളൂ മരണത്തിന്. എങ്കിൽ പോലും പരീക്ഷിത് മഹാരാജാവ് എന്താ ചെയ്തേ? ആ വെറും 7 ദിവസം ഭാഗവതം കേട്ടുകൊണ്ട് മാത്രം ഒരു പരിപൂർണതയിലേക്ക് എത്താൻ കഴിഞ്ഞു. അപ്പൊ അത് അത് ആ അങ്ങനെ ഒരു അവസരം ഈ നരാധമന്മാര് പാഴാക്കി കളയാണ്. അങ്ങനെയാണ് ഇത് പറയുന്നത്. അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ഈ എന്താ പറയാ അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോൾ, കുഞ്ഞ് അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോൾ അത് ഭഗവാനെ കാണും. എവിടെ? അമ്മയുടെ ഗർഭപാത്രത്തില് അമ്മയ്ക്ക് എന്താ പറയാ ആ കുഞ്ഞിനെ ഭഗവാനെ കാണാൻ പറ്റും. ഭഗവാൻ എങ്ങനെയുണ്ട് നമ്മുടെ ഉള്ളില്? ചതുർഭുജാധാരിയായിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു രൂപത്തെ കാണാൻ പറ്റും ആ ഒരു ഗർഭസ്ഥ ശിശുവിന്. അത് കാണുമ്പോ എന്താ പ്രാർത്ഥിക്കുക? അത് ഭാഗവതത്തിലുണ്ട്, 3-ാമത്തെ സ്കന്ധത്തിൽ അതൊക്കെ ഉണ്ട്. അപ്പൊ അത് പ്രാർത്ഥന ചെയ്യും. ആരോട്? ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം അതിന് ഒരുപാട് ജന്മങ്ങളുടെ, പഴയ ജന്മങ്ങളുടെ തിരിച്ച് ഓർമ്മയൊക്കെ കിട്ടും. അപ്പൊ അതിങ്ങനെ പ്രാർത്ഥിക്കും. എന്ത് പ്രാർത്ഥിക്കും? എനിക്ക് ഇത്രയും ജന്മങ്ങളിൽ ഞാൻ ഭഗവാനെ ആരാധിച്ചില്ല, ഞാൻ ഭഗവാനെ മറന്നുപോയി. പക്ഷെ ഈ ജന്മം ഞാൻ അങ്ങനെ പാഴാക്കില്ല. ഈ ജന്മത്തിൽ ഞാൻ ഭഗവാനെ തന്നെ ഞാൻ ആരാധിക്കാം. ഈ അവസരം ഞാൻ പാഴാക്കില്ല എന്നൊക്കെ വാക്ക് കൊടുത്തിട്ടാണ് അത് ആ ഗർഭാവസ്ഥയിൽ ഇരിക്കുക. എന്നിട്ടാണ് അത് പുറത്തു വരുമ്പോൾ എന്താണ് സംഭവിക്കുക? എല്ലാം മറന്നു പോവാണ്. ഭഗവാനുമായിട്ടുള്ള എന്താ പറയാ ആ വാക്ക് കൊടുത്തതെല്ലാം മറന്നുപോയി നമ്മൾ വീണ്ടും ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആ മായാശക്തിയാൽ നമ്മൾ എന്താ ബന്ധിക്കപ്പെടുകയാണ്. ഇവിടെ 3 ഗുണങ്ങളാൽ ബന്ധിക്കപ്പെടുകയാണ്. അങ്ങനെയാണത് സംഭവിക്കുന്നത്. അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എന്താ ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ആരെ ഓർക്കുക? ഭഗവാനെ ഓർക്കും. പക്ഷെ അല്ലാത്ത സമയത്തും നമ്മൾ എന്താണ്? ഭഗവാനെ ഓർത്തിരിക്കണം. ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രമല്ല, നിത്യേന എപ്പോഴും ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടേയിരിക്കണം. നിത്യം ഭാഗവത സേവയ എന്ന് പറയും. അതായത് ദിവസേന ഭാഗവതം ശ്രവിക്കണം. നമ്മൾ ഭഗവാന്റെ സന്ദേശം മനസ്സിലാക്കണം. എന്നും എന്നും ഭഗവാനെ കുറിച്ച് കേൾക്കണം. അപ്പോൾ മാത്രമാണ് മനുഷ്യജന്മം സഫലമായി തീരുന്നത്. 3-ാമത്തെ എന്താ പറയുന്നത്? മായയ അപഹൃത ജ്ഞാനം. അതായത് മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന് ഉദാഹരണം പറയുന്ന തത്വചിന്തകര്, പിന്നെ കവികള്, ശാസ്ത്രജ്ഞന്മാർ, ഇവരൊക്കെയാണ് ഉദാഹരണം. കാരണം ഇവർക്കൊക്കെ ഒരുപാട് ജ്ഞാനമുണ്ട്. പക്ഷെ അവരുടെ ജ്ഞാനം എങ്ങനെയുള്ളതാണ്? ആ മായാശക്തി, ആ ജ്ഞാനം അവർ ആർജിച്ച ആ ജ്ഞാനത്തെ അപഹരിച്ചിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ, ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമ്മൾ ആരാണ്, എന്തിനാണ് ഇവിടെ വന്നത്, നമ്മുടെ ഉദ്ദേശ്യം എന്താ, മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ എങ്ങനെ അതിനെ ഉപയോഗിക്കണം, ഇതൊക്കെയാണ് ശരിക്കുള്ള ജ്ഞാനം. പക്ഷെ ഇവർക്ക് ഒരുപാട് ജ്ഞാനമുണ്ട്, അത് കാര്യമില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ഇവരാർജിച്ച ജ്ഞാനമെല്ലാം എന്താണ്? ഭൗതിക ശക്തിയായ മായാശക്തിയാൽ അവരുടെ ജ്ഞാനമെല്ലാം അപഹരിക്കപ്പെട്ടിട്ടുള്ള ജ്ഞാനമാണ്. അങ്ങനെയുള്ളവരാണ് 3-ാമത്തെ ആൾക്കാർ. അപ്പൊ ഇവരെന്താണ്? ജ്ഞാനം ഉണ്ടായിരിക്കും, പക്ഷെ അവര് ആ ഭഗവാൻ അല്ലെങ്കിൽ പരമാത്മാവിനെ കുറിച്ച് അറിയാൻ അവര് ശ്രമിക്കില്ല. ആ ജ്ഞാനം വെച്ച് അവര് ഭൗതികമായിട്ടുള്ള ആ എന്താ പറയാ ആ ഒരു അഡ്വാൻസ്മെന്റ് മാത്രമാണ് അവര് ശ്രമിക്കുന്നത്. അപ്പൊ ശാസ്ത്രങ്ങളിലൂടെ ആയിക്കോട്ടെ, ഗുരുക്കന്മാരിലൂടെ ആയിക്കോട്ടെ, നേടാനുള്ള ഒരു പരിശ്രമം അവർ കാണിക്കില്ല. അവരുടെ ജ്ഞാനം എന്തിരുന്നാലും എല്ലാം മായാശക്തിയാൽ അപഹരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ലാസ്റ്റ് പറയുന്നത് എന്താണ്? ആസുരം ഭാവമാശ്രിതാഹ. ആസുരം എന്ന് പറഞ്ഞാല് ആസുരി സ്വഭാവങ്ങൾ. അപ്പൊ അവര് നമ്മൾ നാസ്തികർ എന്ന് പറയൂലേ, ഭഗവത് വ്യക്തിത്വത്തിൽ ഈർഷ്യയുള്ള, അതായത് അസൂയ, ഭഗവാന്റെ അസ്തിത്വത്തിൽ അസൂയപ്പെടുന്ന ആൾക്കാരാണ് ഇവര്. അപ്പൊ നിരീശ്വരവാദികൾ അവരെന്ത് പറയും? ഭഗവാൻ എന്ന സംഭവമില്ല, ഭഗവാൻ ഇല്ല എന്നുള്ള കാര്യങ്ങൾ അവര് അങ്ങനെ വാദിക്കുന്ന ആൾക്കാരാണ് ഇവര്. തികച്ചും നാസ്തികരാണ്. ഭഗവാന്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കാത്ത ആൾക്കാരും ഭഗവാനോട് ഈശ്യാലുകളായിട്ടുള്ള ആൾക്കാരാണ്. അതായത് അസൂയുള്ള ആൾക്കാരാണ്. അപ്പോൾ ആദ്യത്തെ മൂഢന്മാര്, നരാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനമുള്ളവർ, പിന്നെ ആസുര സ്വഭാവികൾ, ആസുരഭാവം ആശ്രിതർ എന്ന് പറയും.
പറയും. ഇതാണ് ഈ 4 പേര് എന്താണ് ഭഗവാൻ പറയുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് വരുന്നില്ല. ഇവരെ നമ്മൾ ദുഷ്കൃതികൾ എന്ന് വിളിക്കും. ദുഷ്കൃതന്മാർ എന്ന് ഭഗവാൻ പറയുന്നത്. ഇനിയിപ്പോ ഭഗവാൻ പറയുന്നു 4 രീതിയിലുള്ള ആൾക്കാർ എന്നെ പ്രാപിക്കും. ആരാണ് ആ 4 രീതിയിലുള്ള ആൾക്കാർ? ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ 4 ആരാണ്? ആദ്യത്തേത് ദുഃഖിതൻ, ദുഃഖത്തിൽ വരുന്നവൻ. ധനകാംക്ഷി, ആ സമ്പത്ത് ആഗ്രഹിച്ചു വരുന്നവൻ. ജിജ്ഞാസു, ആകാംക്ഷയോടെ വരുന്നവൻ. പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ ഈ 4 രീതിയിലുള്ള ആൾക്കാരാണ് ഭഗവാന്റെ അടുത്ത് വരുന്നത്. അപ്പൊ ഇത് നമ്മൾ നേരത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇതിനെ കുറിച്ച്, അല്ലെ? ആരൊക്കെയാണ് ഭഗവാന്റെ അടുത്തേക്ക് വരുന്നതെന്ന്. ഇതിലിപ്പോ ഓരോ ഉദാഹരണം കൊടുത്തിരിക്കുകയാണ്. എന്താണ്? ഫസ്റ്റ് നമ്മളിപ്പോ പറഞ്ഞു ദുഃഖിതന്റെ ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്നത് ഗജേന്ദ്രൻ, പിന്നെയാണ് ദ്രൗപദി. ഈ 2 പേരാണ് ദുഃഖിതന് ഉദാഹരണം. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു തരാം. രണ്ടാമത്തെ ധനകാംക്ഷിക്ക് ഉദാഹരണം ധ്രുവ മഹാരാജാവ്. ഈ ലാസ്റ്റ് ചിത്രത്തിൽ ചെറിയ കുഞ്ഞ് കാണുന്നുണ്ട്. ഇതാണ് ധ്രുവ മഹാരാജാവ്. പിന്നീട് ശ്രീരാമന്റെ അടുത്തുള്ള സുഗ്രീവനാണ് ഇവരെന്താണ്? ധനകാംക്ഷിക്കുള്ള ഉദാഹരണമാണ്. പിന്നെന്താണ്? ഈ ശുക്കദേവ് ഗോസ്വാമി. ഇവരാണ് എന്താ പറയുക, ജ്ഞാനിക്കുള്ള ഉദാഹരണം. ആരാണ്? ശുകദേവ് ഗോസ്വാമി ജ്ഞാനിക്കുള്ള ഉദാഹരണമാണ്. പിന്നീട് ഈ ചിത്രത്തിൽ കാണുന്നത് നൈമിഷാരണ്യ എന്ന വനത്തില് ശുക എന്താ പറയുക, ശൗനകാദി ഋഷികളാണ് ഇവരൊക്കെ. ഒരുപാട് ആയിരക്കണക്കിന് ഋഷികളുണ്ട്. ആ ഋഷികളിലെ തലൈവൻ എന്ന് പറയില്ലേ നമ്മൾ, ആ ഏറ്റവും ചീഫ് എന്ന് പറയുന്ന ആളാണ് ശൗനക. ആ ശൗനകാദി ഋഷികൾ എന്ന് നമ്മൾ പറയും. കാരണം ശൗനക എന്നുള്ള ഹെഡാണ് അവര്. ആ ഋഷി എന്താ പറയാ, ആയിരക്കണക്കിന് ഋഷിമാരുണ്ട്. അവർക്ക് ഹെഡായിട്ടുള്ള ആളാണ് ശൗനക. അപ്പൊ ശൗനക ഋഷി. അപ്പൊ ഇവരൊക്കെ ഋഷികളാണ്. അപ്പൊ ഇവരൊക്കെ എന്താണ്? ഈ ജിജ്ഞാസുവിന് ഉദാഹരണമാണ്. ഇത് ദുഃഖിതന് ഉദാഹരണം ദ്രൗപദിയും ഗജേന്ദ്രനും, ജ്ഞാനിക്ക് ഉദാഹരണം എന്താ പറയാ, നമ്മുടെ ഈ ശുകദേവ് ഗോസ്വാമി, ജിജ്ഞാസുവിന് ഉദാഹരണം പരീക്ഷിത് മഹാരാജാവ്, പിന്നെന്താണ്? ഈ ശൗനകാദി ഋഷികൾ. പിന്നെ ധനകാംക്ഷിക്ക് സുഗ്രീവനും ധ്രുവ മഹാരാജാവ്. ഇങ്ങനെയാണ് ഉദാഹരണം. അപ്പൊ നമുക്ക് ഇത് കഥ അറിയാലേ. ഈ എന്താ പറയാ, ഗജേന്ദ്രൻ എന്ത് പറ്റി? ഗജേന്ദ്രൻ കഴിഞ്ഞ ജന്മത്തിലെ മുൻ ജന്മത്തിൽ എന്തായിരുന്നു? ഒരു ഇന്ദ്രദ്യുമ്ന രാജാവായിരുന്നു. നല്ല ഒരു കൃഷ്ണഭക്തനായിരുന്നു. പക്ഷേ ഒരിക്കൽ എന്താണ്, എന്താ പറയാ, ഒരിക്കൽ അഗസ്ത്യ മുനി തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, ഈ രാജാവ് അഗസ്ത്യ മുനി വരുന്നത് ശ്രദ്ധിക്കുന്നില്ല. തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അഗസ്ത്യ മുനി വരികയാണ്. അപ്പൊ അഗസ്ത്യ മുനി നമുക്കറിയാലോ അല്ലെ, മുതിർന്നവർ വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കും, ഒരു ആദരവ് കാണിക്കും അല്ലെ. പക്ഷെ ഈ രാജാവ് തപസ്സിൽ ഇരുന്നത് കൊണ്ട് എന്ത് പറ്റിപ്പോയി? അഗസ്ത്യ മുനി വന്നത് അറിഞ്ഞില്ല. അപ്പൊ അഗസ്ത്യ മുനിക്ക് ദേഷ്യം വന്നപ്പോ പറയാ, നീ മതി മറന്ന ഒരു ആനയെ പോലെയാണ്. അപ്പൊ നിനക്ക് നീ എന്താ പറയാ, ഇത്രയും ഒരു അഹങ്കാരമാണല്ലേ എന്നും പറഞ്ഞ്, അപ്പൊ നീ ഒരു ആനയായി തീരട്ടെ എന്ന് പറയും. അവസാനം അങ്ങനെ ആരാണ്? ഈ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഒരു ഗജേന്ദ്രനായി ആനയായി തീരാണ്. അതേപോലെ ഈ ഉഹു എന്ന ഒരു ഗന്ധർവൻ ഉണ്ടായിരുന്നു. ആ ഗന്ധർവൻ ഭൂമിയിലേക്ക് ഇറങ്ങി തടാകത്തിൽ വന്നിങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോ ആ സമയത്ത് ഒരു ഋഷി എന്ത് ചെയ്യുന്നു? അവര് സന്ധ്യാവന്ദന ചെയ്യാണ്. ആ വന്ദന ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗന്ധർവൻ ഒരു കളി തമാശ എന്ന രീതിയിൽ വെള്ളത്തിന്റെ അടി കൂടെ പോയിട്ട് ഉള്ളിൽ പോയിട്ട് എന്താണ്, ഈ ഋഷിയുടെ കാലിങ്ങനെ പിടിച്ചു വലിക്കുകയാണ്. അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുമ്പോ പലതവണ അത് ചെയ്തപ്പോ ഈ എന്താ പറയാ, ഋഷിക്ക് ദേഷ്യം വരികയാണ്, കോപം വന്ന് എന്താ ചെയ്യുന്നത്? അദ്ദേഹം ശപിക്കുകയാണ്. നിനക്ക് വെള്ളത്തിന്റെ അടിയിൽ വന്ന് ഇങ്ങനെ മറ്റുള്ളവരുടെ കാല് പിടിക്കുന്ന ആ സ്വഭാവം ഉണ്ടല്ലേ, അപ്പൊ നീ ഒരു മുതലയായി മാറട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ ശപിക്കുകയാണ് ഗന്ധർവനെ. അങ്ങനെ ഉഹു എന്ന ഗന്ധർവൻ മുതലയായി മാറി. അങ്ങനെ ഇന്ദ്രദ്യുമ്ന എന്ന രാജാവ് ഗജേന്ദ്രനായി മാറി. അങ്ങനെ ഈ 2 പേരും ഇങ്ങനെ ശാപത്താൽ ഇങ്ങനെ ആയിരിക്കുകയാണ്. പക്ഷെ ഇവർക്ക് ശാപവിമോചനം എപ്പോ കിട്ടും? അത് ഭഗവാൻ വിഷ്ണു വന്നതിന് ശേഷം മാത്രമാണ് അവർക്ക് ശാപവിമോചനം ആകുന്നത്. അപ്പൊ ഈ ഗജേന്ദ്രൻ ഭാര്യയും മക്കളുമായിട്ട് ഇങ്ങനെ ഒരു തടാകത്തിന്റെ അടുത്തേക്ക് വരികയാണ്. വെള്ളമെല്ലാം കുടിച്ച് ഭാര്യയും മക്കളും എല്ലാം ആ തടാകത്തിൽ നിന്ന് എന്താ പറയാ, കരയേറി അവര് പോയി. പക്ഷെ അവര് മാറി നിന്നു. പക്ഷെ ഈ ഗജേന്ദ്രൻ എന്താ വെള്ളത്തിൽ തന്നെ കളിച്ചു നിൽക്കാണ്. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അപ്പൊ ഈ ഉഹു എന്ന ഗന്ധർവൻ, ശാപം കിട്ടിയ ഉഹു എന്ന ഗന്ധർവൻ മുതലയായിരിക്കുകയാണ്. അപ്പൊ വെള്ളത്തിന്റെ അടിയിൽ കൂടെ വന്നിട്ട് എന്താണ്, ഈ ആന, അതായത് ഗജേന്ദ്രൻ എന്ന ആനയുടെ കാല് പിടിക്കുകയാണ്. കാല് പിടിച്ച് ഇവർ 2 പേരും കാല് വിടുന്നില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് കാലം ഇതിങ്ങനെ നീണ്ടു നിന്നപ്പോ ഇദ്ദേഹം ആരാണ്? ഈ ഗജേന്ദ്രന്റെ, അപ്പൊ അതാണ് പറയുന്നത്, ഇന്ദ്രദ്യുമ്നൻ എന്ന ആ രാജാവിന്റെ ആത്മാവ് ഇപ്പോ ഗജേന്ദ്രൻ എന്ന ഒരു ആനയുടെ ശരീരത്തിലാണ് ആത്മാവ്. അതേ ആത്മാവ് നമ്മൾ പറഞ്ഞില്ലേ,
ശരീരം നശിക്കുമ്പോൾ ആത്മാവ് വേറെ ഒരു ശരീരം അന്വേഷിക്കും. അതേപോലെ ആ ഇന്ദ്രദ്യുമ്ന എന്ന രാജാവിന്റെ ശരീരത്തിലുള്ള ആത്മാവ് ഇതേ ഗജേന്ദ്രന്റെ ശരീരത്തിലേക്ക് വന്നു. അപ്പൊ ഈ ആത്മാവിന് എന്താണ്, ആ പഴയ കാര്യങ്ങളെല്ലാം ഭഗവാൻ ഓർമ്മ കൊടുക്കാണ്. അതായത് പഴയ കാലത്തിൽ ചെയ്ത ആ ഭക്തിയെല്ലാം ഭഗവാൻ ഓർമ്മ കൊടുത്തു. അങ്ങനെ ഓർമ്മ കൊടുത്തപ്പോ എന്താണ്, ആ വേദന സഹിക്കാൻ വയ്യാതെ ആ അവസാനം ആ ദുഃഖത്തിൽ ഭഗവാനെ വിളിക്കുകയാണ്. എങ്ങനെ വിളിച്ചു? ആ തടാകത്തിലുള്ള ഒരു എന്താ പറയുക താമരപ്പൂവിനെ എടുത്ത് ആ തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് കാണിച്ചു ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. ആരേ? വിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട്. ഗജേന്ദ്ര സ്തുതി നമുക്കറിയാം, ഭാഗവതത്തിലുണ്ട്. വളരെ എന്താ പറയാ പ്രസിദ്ധമായ സ്തുതിയാണ് ഗജേന്ദ്ര സ്തുതി. അപ്പൊ ആ സ്തുതി പാടിക്കൊണ്ട്, ആ പഴയ ജന്മത്തിലെ ഓർമ്മകൾ ഭഗവാൻ നൽകിയത് കൊണ്ട് ആ സ്തുതി പാടിക്കൊണ്ട് എന്താണ്, ആ താമരപ്പൂ ഭഗവാന് കാണിച്ചുകൊണ്ട് മുകളിലേക്ക് ആ എന്താ പറയാ സ്തുതി ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ആര് വരുന്നു? ഭഗവാൻ ഇറങ്ങി വരുന്നു. വിഷ്ണു എന്താ പറയാ ഗരുഡാരൂഢനായി വിഷ്ണു ഇറങ്ങി വരുന്നു. അപ്പൊ ഇതാണ് പറയുന്നത്, നമ്മള് ഭഗവാന് നമ്മളൊരു പുഷ്പം, ഭഗവാൻ പറഞ്ഞില്ലേ, പത്രം പുഷ്പം ഫലം തോയം, എനിക്കൊരു ഇലയാകട്ടെ, എനിക്കൊരു പഴമാകട്ടെ, എനിക്കൊരു എന്താ പറയാ പുഷ്പമാകട്ടെ, നീ എന്തോ തന്നോ, നീ വെള്ളമായാലും ശരി, പക്ഷെ എങ്ങനെ തരണം? ഭക്തിയിൽ നിന്ന് നീ എനിക്ക് തരുമ്പോൾ ഞാനത് സ്വീകരിക്കും എന്ന് ഭഗവാൻ പറയാറില്ലേ? അപ്പൊ അതേപോലെ ഇങ്ങനെ കാണിച്ചപ്പോഴത്തേക്കും അവിടെ ഭഗവാൻ പ്രീതിപ്പെട്ട് അവിടെ വരുന്നു. അങ്ങനെ സുദർശന ചക്രത്താൽ എന്താ പറയാ മുതലയ്ക്കും ആ മുതലയുടെ കഴുത്ത് എന്താ പറയാ ആ ഒരു മുതലയെ വധിക്കുകയാണ് ഭഗവാൻ ആ സുദർശന ചക്രത്തിൽ. അങ്ങനെ എന്താ പറയാ മുതലയ്ക്കും അതേപോലെ എന്താ പറയാ ഗജേന്ദ്രനും രണ്ടുപേർക്കും ഒരേ സമയം മോക്ഷം കിട്ടാണ്. അതാണ് ഗജേന്ദ്ര മോക്ഷം എന്ന് നമ്മൾ പറയും. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കഥയാണ് ഇത് ഭാഗവതത്തില്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അത് ദുഃഖത്തിലാണ് ഈ ഗജേന്ദ്രൻ ഭഗവാനെ വിളിച്ചത്. അതാണ് ഭഗവാൻ പറയുന്നത്, 4 പേര് എന്നെ സമീപിക്കുന്നു. പിന്നെ വീണ്ടും ദ്രൗപദി എന്താണ്, വീണ്ടും ദ്രൗപദിക്കും ദുഃഖത്തിൽ തന്നെ ഭഗവാനെ വിളിച്ചത്. അതായത് ഈ കുരുസഭയിൽ എന്താണ് സംഭവിക്കുക? വസ്ത്രാക്ഷേപം സംഭവിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ ആദ്യം എന്താ പറയാ ദ്രൗപദി എന്താ പറയാ ഭീഷ്മരെ, കർണരെ, ഭീഷ്മരെ, ദ്രോണരെ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ സഹായം തേടും. പക്ഷെ ആരും ഒരു സഹായവും നൽകില്ല. അവസാനം ഭർത്താവിൽ നിന്നും പ്രതീക്ഷിക്കും, ഭർത്താക്കന്മാരിൽ നിന്നും, അതും ലഭിക്കില്ല. അവസാനം എന്താണ്, സ്വന്തം എന്താ പറയാ സ്വന്തം ശരീരത്തിലെ ആ ഒരു കഴിവിനെ വിശ്വസിക്കും. പക്ഷെ അതും എന്താ പറയാ അതും പരാജയപ്പെടുമ്പോഴാണ് രണ്ട് കൈയും മുകളിലേക്ക് പൊക്കി ആരെ വിളിക്കുന്ന? ശരണം പ്രാപിക്കുകയാണ് ശ്രീകൃഷ്ണ ഭഗവാനെ. അപ്പൊ ആ ഭഗവാനെ രണ്ട് കൈയും പൊക്കി ശരണം വിളിക്കുമ്പോൾ ആരാ വരിക അവിടെ? ഭഗവാൻ എന്താ പറയാ ഭഗവാൻ ദ്രൗപദിയെ രക്ഷിക്കാൻ വരികയാണ്. അപ്പോ ഇങ്ങനെ ഇവർ രണ്ടുപേരും ദുഃഖത്തിലാണ് ശ്രീകൃഷ്ണ ഭഗവാനെ സമീപിക്കുന്നത്. അടുത്ത ചിത്രത്തിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു എന്താ ശുകദേവ് ഗോസ്വാമി അല്ലെ, വ്യാസദേവരാണ് ആ ചിത്രത്തിൽ കാണുന്നത്. വ്യാസദേവരുടെ ഭാര്യയാണ്, ഗർഭവതിയാണ്. അപ്പൊ അവരുടെ ഉള്ളിൽ ആരാണ്? വ്യാസദേവര ശുകദേവ് ഗോസ്വാമി ആ ഗർഭസ്ഥ ശിശുവായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അതിങ്ങനെ പുറത്തേക്ക് വരുന്നില്ല. 16 വർഷമായിട്ടും പുറത്തു വരുന്നില്ല. കാരണം മായാശക്തിയാൽ ബന്ധിക്കപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല. അവസാനം ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം വന്ന് പറയാണ്, മായാശക്തി നിന്നെ ഒന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ മാത്രമാണ് ശുകദേവ് ഗോസ്വാമി ആ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരുന്നത്. അങ്ങനെയാണ്. അപ്പൊ അടുത്ത ചിത്രം നമ്മൾ എന്താ കണ്ടേ? ശുകദേവ് ഗോസ്വാമി തന്നെ ആ ഇരുന്ന് എന്താ പറയാ ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത് ആരാണ്? ശുകദേവ് ഗോസ്വാമിയാണ്. അപ്പോ കീർത്തനത്തിന് ഉദാഹരണം ശുകദേവ് ഗോസ്വാമി നമ്മൾ ഇന്നലെ കണ്ടു. അതേപോലെ ശ്രവണത്തിന് ഉദാഹരണം പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് അവിടെ ഇരുന്ന് എന്താണ്? ഭാഗവതം ശ്രവിക്കുകയാണ്. അത് ഭാഗവതം ശ്രവണം ചെയ്യുകയാണ്. അപ്പോ ശുകദേവ് ഗോസ്വാമി ജ്ഞാനിയാണ്. നമ്മുടെ പരീക്ഷിത് മഹാരാജാവ് വന്നിട്ട് ജിജ്ഞാസുവിനുള്ള ഉദാഹരണമാണ്. അപ്പൊ ഈ പരീക്ഷിത് മഹാരാജാവ് ഭാഗവതം കേൾക്കുമ്പോൾ അവരുടെ കൂടെ തന്നെ സൂത ഗോസ്വാമിയും ഉണ്ടായിരുന്നു. ഒരുപാട് പ്രമുഖന്മാരെല്ലാവരും അവിടെ ആ ഭാഗവത സപ്താഹത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ 7 ദിവസം നടന്ന ആ ഭാഗവത കഥ അത് ശ്രവിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ പരീക്ഷിത് മഹാരാജാവും സൂത ഗോസ്വാമിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതേപോലെ അത് പിന്നീട് എന്താണ്, ഈ ശൗനക മുനി എന്താണ്, വീണ്ടും ശൗനക മുനി ഒരു 1000 എന്താ പറയാ ഋഷിമാരോട് ഒത്തുകൂടി നൈമിഷാരണ്യത്തിൽ വരികയാണ്. എന്നിട്ട് സൂത ഗോസ്വാമിയോട് ചോദിക്കുകയാണ്, കാരണം നിങ്ങളും ഉണ്ടായിരുന്നല്ലോ, ശുകദേവ് ഗോസ്വാമി എന്താ പറയാ ഭാഗവതം പറഞ്ഞപ്പോൾ നിങ്ങളും അതിലുണ്ടായിരുന്നല്ലോ, അത് കേട്ട ആളല്ലേ, അപ്പൊ ഞങ്ങൾക്കും കൂടി ആ ഭാഗവതം ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞ് ശുകദേവ് ഗോസ്വാമി ചോദിക്കുകയാണ്. അവസാനത്തെ ചിത്രത്തിൽ കാണുന്നത്. അപ്പൊ സൂത ഗോസ്വാമിയോട് ചോദിക്കുകയാണ്. അങ്ങനെ സൂത ഗോസ്വാമി ശുകദേവ് ഗോസ്വാമി എന്താ പറയാ ഈ ശൗനകാദി മുനികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ ഈ എന്താ പറയുക ജിജ്ഞാസുവിന് ഉദാഹരണം ആരാണ്? പരീക്ഷിത് മഹാരാജാവും പിന്നെന്താ ശൗനകാദി മുനികൾ. ഇതൊക്കെ ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ ക്യൂരിയോസിറ്റി നമ്മൾ പറയില്ലേ, ആകാംക്ഷ, അറിയാനുള്ള ആകാംക്ഷ, അതിലാണ് ചോദിക്കുന്നവര്. അപ്പൊ ജ്ഞാനിയാണ് നമ്മുടെ ശുകദേവ് ഗോസ്വാമി. പിന്നെ ഇതില് ധ്രുവ മഹാരാജാവ് നമുക്ക് എല്ലാവർക്കും കഥ അറിയാം, ഭാഗവതത്തിലുണ്ട്.
ധ്രുവ മഹാരാജാവ് എന്താണ് ഉത്താനപാദന്റെ മോനാണ്. അപ്പൊ ഉത്താനപാദർക്ക് രണ്ട് ഭാര്യമാരാണ്, സുരുചി, സുനീതി. അപ്പൊ സുരുചിക്ക് ഉത്തമ എന്നുള്ള ഒരു മോനുണ്ട്, സുനീതിക്ക് ധ്രുവ എന്നുള്ള ഒരു മോനുണ്ട്. അപ്പോ എപ്പോഴും അച്ഛന്റെ മടിയിൽ എന്താണ് ഈ സുരുചിയുടെ മോനായ ഉത്തമനാണ് എപ്പോഴും മടിയിലിരിക്കുന്നത്. അപ്പൊ സുനീതിയുടെ മോനായ ധ്രുവന് ആഗ്രഹം തോന്നാണ്, എന്റെ അച്ഛന്റെ മടിയിൽ ഞാനും ഒന്ന് ഇരിക്കണം എന്ന് ആഗ്രഹം തോന്നാണ്. പക്ഷെ അതിന് വിലക്കേൽപ്പിക്കുകയാണ് ആര്? സുരുചി. അതായത് നിനക്ക് എന്റെ ഗർഭത്തിൽ ജനിക്കുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ എന്റെ മകനായി ജനിക്കുമ്പോൾ മാത്രമാണ് നിനക്ക് അതിന് അർഹത നേടാൻ പറ്റുള്ളൂ, അല്ലാതെ നിനക്ക് അതിന് കിട്ടില്ല എന്നുള്ള ആ രീതിയിൽ വിലക്ക് ഏൽപ്പിക്കുകയാണ്. അല്ലെങ്കിൽ നീ നിന്റെ അച്ഛനേക്കാൾ ഒരു വലിയവനായിട്ട് വന്ന് ഇതിൽ ഇരുന്നാ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ ആ കുഞ്ഞു മനസ്സ് എന്താ പറയാ, ആ ധ്രുവൻ 5 വയസ്സേ ഉള്ളൂ. അപ്പോ വളരെ വിഷമം തോന്നാണ്, അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ പറ്റാത്തതിന്റെ വിഷമമായിട്ട് അമ്മയുടെ അടുത്ത് വരികയാണ്, സുനീതിയുടെ അടുത്ത് വന്ന് സങ്കടം പറയും. എന്നെ ഇങ്ങനെ രണ്ടാനമ്മ വിലക്കി, അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോ സുനീതി പറഞ്ഞു കൊടുക്കാണ്, അപ്പോ എന്താ പറയാ, നമുക്ക് എന്ത് ദുഃഖം വന്നാലും നമ്മൾ ആരെയെ ശരണം പ്രാപിക്കേണ്ടത്? ഭഗവാനെ. അപ്പൊ പറയാണ്, അങ്ങനെ മോൻ പോയി ഭഗവാനെ ശരണം പ്രാപിക്കേ എന്ന് പറഞ്ഞിട്ട് വിടാണ്. ആര്? സുനീതി മകനെ പറഞ്ഞു വിടാണ്. അങ്ങനെ ധ്രുവൻ അമ്മയുടെ വാക്കും കേട്ട് അങ്ങനെ തപസ് അനുഷ്ഠിക്കാൻ വരികയാണ് കാട്ടിലേക്ക്. പക്ഷെ അവിടെ എന്താ പറയാ, ധ്രുവ മഹാരാജാവിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ നാരദ മഹർഷി വരും. കാരണം ആ ദൃഢനിശ്ചയമുണ്ടോ എന്നുള്ളത് പരീക്ഷിക്കുകയാണ്. അവിടെ വന്നിട്ട് പറയും, നീയൊക്കെ കളിക്കുന്ന പ്രായമല്ലേ, എന്തിനാ ഈ വനത്തിൽ വന്നിരിക്കുന്നേ? ആ വന്യമൃഗങ്ങളുണ്ട് ഇവിടെ, അപ്പോ നിന്നെ അത് ഉപദ്രവിച്ചേക്കാം, എന്തിനാ, നിന്റെ കളിയുടെ പ്രായമല്ലേ എന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കും. പക്ഷെ ധ്രുവ മഹാരാജാവ് പറയും, ഞാൻ എടുത്ത തീരുമാനം ദൃഢമാണ്, ഞാൻ ഭഗവാനെ കണ്ടിട്ടേ ഞാൻ മടങ്ങുന്നുള്ളൂ, ഞാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ദൃഢവിശ്വാസത്തോടെ അവിടെ ഓരോ രീതിയിലുള്ള കഠിന തപസ് അനുഷ്ഠിക്കുകയാണ് ആര്? ധ്രുവ മഹാരാജാവ്. അപ്പൊ നാരദ മഹർഷി എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് എന്താണ് വെച്ചാൽ. അപ്പൊ അങ്ങനെയാണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ആ മന്ത്രം ഉരുവിടാൻ പറഞ്ഞു കൊടുക്കുകയാണ് ആര്? നാരദ മഹർഷി ധ്രുവ മഹാരാജാവിന്. അങ്ങനെ ധ്രുവ മഹാരാജാവ് തപസ് അനുഷ്ഠിച്ച് അവിടെ സ്വയം ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെയാണ് അത് സംഭവിക്കുക. അപ്പൊ ആ ധ്രുവ മഹാരാജാവ് എന്തിനാ പോയത്? അച്ഛനേക്കാൾ ഒരു വലിയൊരു രാജ്യം ഞാനിക്കും നേടണം എന്നുള്ള ആ സമ്പത്തിന് വേണ്ടി പോയതാണ്. പക്ഷെ അവസാനം ഭഗവാനെ കണ്ടു കഴിഞ്ഞ് ആ തീരുമാനമൊക്കെ മാറ്റും. അതാണ് പറയുന്നത്. നമ്മളൊരു എന്താ പറയാ, ഗ്ലാസ് പീസ്. അപ്പൊ ഈ കുട്ടി ഭഗവാനെ കണ്ട വശം പറയാണ്, അതായത് ഞാൻ ഇത്രയും കാലം ഒരു എന്താ പറയാ, നമ്മൾ ആ ഒരു ഗ്ലാസ് പീസിന് വേണ്ടിയിട്ട് നമ്മൾ അന്വേഷിക്കുകയായിരുന്നു. പക്ഷെ എനിക്ക് ഭഗവാൻ എന്താണ് കിട്ടിയത്? ഒരു വൈഢൂര്യം, അഥവാ നമ്മൾ വജ്രം എന്ന് പറയില്ലേ, ആ ഒരു എന്താ പറയാ, നമ്മൾ ആ ഒരു വജ്രമാണ് എന്റെ കയ്യിൽ കിട്ടിയത്. ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ ആ കുട്ടി അതാണ് പറയുന്നത് അവസാനം. അങ്ങനെ ധനാകാംക്ഷിയായിട്ട് ആഗ്രഹിച്ചു പോയതാണ് ധ്രുവ മഹാരാജാവ്. പിന്നീട് അടുത്ത ചിത്രത്തില് സുഗ്രീവൻ എന്താണെന്ന് വെച്ചാൽ, സുഗ്രീവന്റെ സഹോദരനായ വാലിയുമായി എന്താ പറയാ ഒരു യുദ്ധത്തിന് ഒരുങ്ങാണ്. അപ്പോ ആ കാരണം എന്താന്ന് വെച്ചാൽ, തന്റെ നഷ്ടപ്പെട്ട ആ രാജ്യം തിരിച്ചു പിടിക്കാനായിട്ടാണ് സുഗ്രീവൻ ശ്രീരാമന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ സുഗ്രീവന് എന്താ പറയാ, ശ്രീരാമൻ നഷ്ടപ്പെട്ട ആ രാജ്യം തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ്. അപ്പോ ആ ധനകാംക്ഷി, അതായത് വീണ്ടും ആ രാജ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാനെ സമീപിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരും ഭഗവാനെ ഓരോ രീതിയിലും സമീപിക്കും. പക്ഷെ എല്ലാവരും എന്താ ഭഗവാൻ പറയുന്നത്? എല്ലാവരും മഹാത്മാക്കളാണ്. കാരണം അവർ വേറെ സ്ഥലത്തേക്കൊന്നും പോകുന്നില്ല. അവർക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അവരെവിടേക്കാ വരുന്നേ? ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോകുന്നത്. അതാണ് ദുഃഖിതൻ, ധനാകാംക്ഷി, പിന്നെന്താണ് ജിജ്ഞാസു, ജ്ഞാനി. ഈ 4 പേരാണ് ഭഗവാന്റെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ അത് നമുക്കൊരു ഭാഗവതത്തിലെ ഒരു ശ്ലോകം കൂടിയുണ്ട്. അകാമ സർവകാമോവ മോക്ഷകാമ ഉദാരദീഹി തീവ്രേണ ഭക്തി യോഗേണ രചയിത പുരുഷപരം. അതായത് നമുക്ക് നമുക്കൊന്നും ആഗ്രഹങ്ങളില്ലെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും, നമുക്ക് മോക്ഷമാണ് ആഗ്രഹമെങ്കിലും, എന്ത് തന്നെ ആയാലും നമ്മൾ എവിടെയാണ് ചെയ്യേണ്ടത്? എവിടെയാണ് പോകേണ്ടത്? ഭഗവാനെ തന്നെയാണ് സമീപിക്കേണ്ടത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവത് സേവനം തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ്. तेषां ज्ञानी नित्ययुक्ता एकभक्तिर्विशिष्यते प्रियो हि ज्ञानिनो മഹംസാ ച മമ പ്രിയഹം. ഹേ ഭരത കുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് ജ്ഞാന സഹിതമായ ശുദ്ധ ഭക്തിയുത സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അപ്പൊ ഭഗവാൻ പറയുന്നു 4 പേരും മഹാത്മാക്കളാണ്. ആരും ദുഃഖിതനായിക്കോട്ടെ, ധനകാംക്ഷി ആയിക്കോട്ടെ, ജ്ഞാനി ആയിക്കോട്ടെ, ജിജ്ഞാസു ആയിക്കോട്ടെ, ഇവരെല്ലാവരും മഹാത്മാക്കളാണ്. സുകൃതികളായ ആൾക്കാരെല്ലാം ജ്ഞാനികൾ തന്നെ, എല്ലാവരും ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ഭഗവാൻ അതിൽ ഉത്തമൻ ആരാണെന്ന് ഭഗവാൻ പറയുന്നു. ഈ 4 പേരിലും ഉത്തമൻ ആരാണ്? ജ്ഞാനിയാണ്. ഭഗവാൻ പറയുന്നു ജ്ഞാനിയാണ് ഏറ്റവും ഉത്തമൻ. കാരണം എന്താണ്? അവർക്ക് വേറൊരു ആഗ്രഹം ഉണ്ടാവില്ല, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ മാത്രം. കാരണം അവർ ഓൾറെഡി ഭഗവാനെ കുറിച്ച് എല്ലാം മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരായിരിക്കും ജ്ഞാനി. നമുക്കറിയാം ശുകദേവ് ഗോസ്വാമി എന്താ പറയാ,
ഭഗവാനെ കുറിച്ച് എല്ലാം അറിയാം. ഋഷുഗദേവ് ഗോസ്വാമി സ്വന്തം അച്ഛനായ വ്യാസദേവനിൽ നിന്ന് എല്ലാം എന്താ പറയാ കേട്ടിട്ടുണ്ട്. കേട്ടിട്ട് എന്താണ് അത് പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അവർക്ക് ഒരു ആഗ്രഹവും ഇല്ല. ഭഗവാന്റെ അടുത്ത് എന്താണ് ഒരു ആഗ്രഹവും ഇല്ലാതെയാണ് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുന്നത്, അല്ലെ? ഭഗവാന്റെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളാണ് ഭഗവാൻ ഏറ്റവും പ്രിയം എന്ന് ഭഗവാൻ പറയുന്നു. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും, ഭഗവാൻ അതാ പറയുന്നത്. കാരണം ജ്ഞാനിക്ക് എന്താണ് ഭഗവാനെ കുറിച്ച് എല്ലാം അറിഞ്ഞിരിക്കും, പക്ഷെ ഭഗവാനിൽ നിന്നൊന്നും പ്രതീക്ഷ ഉണ്ടായിരിക്കില്ല. മറിച്ച് എന്താണ് ഒരു ആഗ്രഹം ഉണ്ടാവുക? ഭഗവാന്റെ സേവനം ചെയ്യണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ടാണ് അവൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. അതേപോലെ അവന് ഭഗവാനും ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും എന്ന് ഭഗവാൻ പറയാണ്. ഇതിവിടെ എന്താ പറയുന്നേ? ഉത്തമനാരൻ. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഉത്തമനാരാണ്? ദുഃഖിതനുണ്ട്, ജ്ഞാനിയുണ്ട്, ജിജ്ഞാസു ഉണ്ട്, ധനകാംക്ഷി. അപ്പൊ ആരാണ് ഉത്തമൻ? ജ്ഞാനിയാണ്. ഉത്തമൻ ആരാണ്? നാലിലും ജ്ഞാനിയാണ് ഉത്തമൻ എന്ന് ഭഗവാൻ പറയുന്നു. അതായത് പരമസത്യത്തെ കുറിച്ച് അറിവുള്ളവനും ഭൗതികമായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ്. അതുകൊണ്ടാണ് ജ്ഞാനിയെ ഭഗവാൻ ഇഷ്ടം. ആരാണ്? നമ്മൾ ഉദാഹരണം പറഞ്ഞു, ജ്ഞാനിക്ക് ശുകദേവ് ഗോസ്വാമി. അപ്പൊ അവർക്ക് എല്ലാം പരമസത്യത്തെ കുറിച്ചുള്ള അറിവുണ്ടായിരിക്കും. പോരാത്തതിന് എന്താണ്? അവര് ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും അവർക്ക് ഉണ്ടായിരിക്കില്ല. അതിൽ നിന്നൊക്കെ ഒരു വിമുക്തി നേടിയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഭക്തിയുത സേവാനിരതനായിരിക്കുന്നു. അവരെപ്പോഴും എന്താണ്? എല്ലാം അറിവുണ്ടായിട്ടും അവർക്കൊരു ആഗ്രഹം ഇല്ലാതെയായിട്ടും അവരെന്താ ചെയ്യുന്നത്? അവർ വെറുതെ ഇരിക്കുന്നില്ല. അവര് ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാൻ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാന് അയാളും. അപ്പൊ രണ്ടുപേരും പരസ്പരം അങ്ങനെയാണ്. ആ ബന്ധം അങ്ങനെയാണ്. അത് അതീന്ദ്രിയ ബന്ധമാണ്. അത് നമ്മുടെ നമ്മൾ കാണുന്ന ഭൗതിക ബന്ധമല്ല. ഭഗവാനും ഭക്തനുമായിട്ടുള്ള ബന്ധം എന്താണ്? അതീന്ദ്രിയ ബന്ധമാണ്. കാരണം അവർക്കൊരു ആഗ്രഹമില്ല. പക്ഷെ എന്നിരുന്നാലും അവർ വെറുതെ ഇരിക്കുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ എന്താ പറയുക, ഭാവത്തെക്കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനം നേടിയ ഒരാളെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കുകയില്ല. നമ്മൾ പറഞ്ഞു, ഭൗതിക കൽമഷങ്ങൾ നമ്മൾ 5-ാമത്തെ അധ്യായത്തിലും പഠിച്ചില്ലേ? ആരാണോ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നത്, ആർക്കാണോ ഭഗവാന്റെ ആ ഭോക്താവാണ്, ഭഗവാൻ എല്ലാതിന്റെയും അധിപനാണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്നത്, അവർക്ക് എന്താണ്? ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും അവരെ ബാധിക്കുകയില്ല. അതാണ് പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം. നമുക്കറിയാം ഭഗവാൻ ആരാണ്? അതീന്ദ്രിയ ഭാവമുള്ള ഒരു വ്യക്തിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്ന ഒരു ശുദ്ധനായ ഒരു ജ്ഞാനിക്ക് എന്താണ്? ഏതൊരു രീതിയിലുള്ള ഭൗതികമായിട്ടുള്ള കൽമഷങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. उदारा सर्व एवैते ज्ञानी त्वत्मैव मे मतम् आस्थितः स हि युक्तात्मा മാമേവാനുത്തമം ഗതിം. ഇവിടെ എന്താ പറഞ്ഞേ? ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ. ആരൊക്കെയാണ്? ഈ ജ്ഞാനി, ധനാകാംക്ഷി, ഇവരൊക്കെ തന്നെ എന്താണ്? മഹാത്മാക്കൾ തന്നെയാണ് എന്നതിന് യാതൊരു സംശയവുമില്ല എന്ന് ഭഗവാൻ പറയാണ്. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത്, അയാൾ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അപ്പൊ അതാ പറയുന്നത്. ഇപ്പൊ 4 പേരും, ധനാകാംക്ഷി ആയിക്കോട്ടെ, ദുഃഖിതനായിക്കോട്ടെ, ജിജ്ഞാസു ആയിക്കോട്ടെ, എല്ലാവരും മഹാത്മാക്കൾ തന്നെയാണ്. പക്ഷെ ആരാണോ ഭഗവാന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത്, അതുകൊണ്ടാണ് ഭഗവാൻ ഏറ്റവും ഉത്തമം ആരാണ് പറഞ്ഞത്? ജ്ഞാനി. കാരണം ജ്ഞാനി എന്താണ്? ഭഗവാന്റെ തത്വത്തെ ഗ്രഹിക്കുന്നവനാണ് ജ്ഞാനി. അപ്പൊ അതുകൊണ്ട് ജ്ഞാനി ഉത്തമൻ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ അവൻ എന്താണ്? ഭഗവാൻ പറയുന്നത്, അന്യനായി ഞാൻ കരുതുന്നില്ല. ഭഗവാനിൽ നിന്ന് അന്യനായിട്ട് കരുതുന്നില്ല. ആരെ? ഈ ജ്ഞാനിയെ. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. ആത്യന്തിക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ എല്ലാവരുടെയും, അതായത് ഭഗവത് പ്രാപ്തി, അല്ലെ? ഭഗവത് പ്രാപ്തി എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒരു ധാമമുണ്ട്, ഗോലോക വൃന്ദാവന ധാമം. ആ ധാമത്തിൽ ഭഗവാനെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ആ മൂലസ്വരൂപത്തിൽ നമ്മൾ എന്താ പറയാ, സ്ഥിതി ചെയ്യുക. ഏതാണ് മൂലസ്വരൂപം? ഭഗവാന്റെ സേവകനായിട്ട് നമ്മൾ സ്ഥിതി ചെയ്യുക, ഭഗവാന്റെ ധാമത്തിൽ എത്തുക, ഭഗവാനെ പ്രാപിക്കുക. അതാണ് ആത്യന്തിക ലക്ഷ്യം എല്ലാവരുടെയും. അപ്പൊ അങ്ങനെയുള്ള ജ്ഞാനി അവിടെ എത്തിച്ചേരുന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് ഭഗവാൻ പറയാണ്. 4 പേരും മഹാത്മാക്കൾ തന്നെയാണ്. ജ്ഞാനം സ്വല്പം കുറഞ്ഞുപോയി എന്നതുകൊണ്ട് ഭക്തന്മാര് ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. ഇപ്പൊ നമുക്കൊരിത്തിരി ജ്ഞാനം കുറഞ്ഞു ഭഗവാന്റെ എന്നും പറഞ്ഞ് ഭക്തന്മാർ പേടിക്കാനില്ല. അല്ലാതെ എന്താ പറയുന്നത് ഇവിടെ? ഭഗവത് ഭക്തി അല്ലെങ്കിൽ ഭഗവാന്റെ കരുണയ്ക്ക് നമ്മൾ പാത്രീഭവിക്കാതെ വരുന്നില്ല. ഭഗവാന്റെ കരുണ നമുക്ക് ഉണ്ടായിരിക്കും നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ. ഇനിയിപ്പോ നമുക്ക് കുറച്ച് ജ്ഞാനത്തിന്റെ കുറവുണ്ട് എന്ന് പറഞ്ഞാലും നമുക്ക് പേടിക്കാനില്ല. ഭഗവാന്റെ കരുണ നമുക്ക് എന്ത് തന്നെ ആയാലും നമുക്ക് ലഭിച്ചിരിക്കും. ഏത് ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവർ മഹാത്മാക്കളാണ്. അപ്പൊ ഏത് ഉദ്ദേശ്യം?
ലക്ഷ്യം നമ്മൾ പറഞ്ഞില്ലേ, അകാമ, സർവകാമ, മോക്ഷകാമ. ചിലർക്ക് മോക്ഷം വേണമെന്നായിരിക്കും, ചിലർക്ക് അകാമ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല, ചിലർക്ക് സർവകാമ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. എന്ത് തന്നെ ആയാലും ഇപ്പൊ പറഞ്ഞില്ലേ, ദുഃഖിതനായിക്കോട്ടെ, അല്ലെങ്കിൽ ധനകാംക്ഷി ആയിക്കോട്ടെ, ജിജ്ഞാസു ആയിക്കോട്ടെ, എങ്ങനെയുള്ളവരായാലും അവരൊക്കെ മഹാത്മാക്കൾ തന്നെയാണ്. ഇവർ എല്ലാവരും എന്താ പറയാ, മഹാമനസ്കരും മഹാമനസ്കരാകുന്നുവെന്ന് ഭഗവാൻ പറയുന്നു. അവർക്ക് എല്ലാവരെല്ലാം എന്താണ്, മഹാമനസ്കരുള്ളവരാണെന്ന് ഭഗവാൻ പറയാണ്. പൂർണ്ണ ജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ശുഖദേവ് ഗോസ്വാമി പൂർണ്ണമായ ജ്ഞാനമുള്ള, കാരണം അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ അവർ ഗ്രഹിച്ചവരായതുകൊണ്ട് അവർക്ക് പൂർണ്ണ ജ്ഞാനം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. എന്തുകൊണ്ടെന്നാൽ പ്രേമഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കൽ മാത്രമാണ് അയാളുടെ ലക്ഷ്യം. അവർക്ക് വേറെ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കില്ല. കാരണം അവർക്ക് ഭഗവാന്റെ അറിവുണ്ട്, ഭഗവാൻ ആരാണെന്നറിയാം, നമ്മൾ ആരാണെന്നറിയാം. പക്ഷെ എല്ലാം അറിഞ്ഞുകൊണ്ട് അവരെന്താണ്, അവർ ആ ഒരു രീതിയിൽ തന്നെയാണ് ഭഗവാനെ സേവനം അനുഷ്ഠിക്കുന്നത്. അപ്പൊ അവർക്ക് വേറെ ഒരു ലക്ഷ്യം തന്നെ ഒന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള ഭക്തൻ ഭഗവത് സേവനമോ സമ്പർക്കമോ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാനാവില്ല. അങ്ങനെയുള്ള ഒരു ജ്ഞാനിക്ക് എന്താ സംഭവിക്കുക, നമുക്ക് സ്വാഭാവികമല്ലേ, ഭഗവാൻ ആരാണെന്ന് മനസ്സിലാകുമ്പോൾ, നമ്മൾ ആരാണെന്ന് മനസ്സിലാകുമ്പോൾ നമുക്ക് എന്താണ്, ആ ഭഗവാനെ വിട്ടുപിരിഞ്ഞിരിക്കാൻ ഒരു നിമിഷം പോലും കഴിയില്ല. അങ്ങനെയുള്ളവർക്ക് അതാണ് ഭഗവാൻ പറയുന്നത്, കൃഷ്ണനും തന്റെ ഭക്തനോട് അതിയായ സ്നേഹമുള്ളതിനാൽ ഒരിക്കലും വേർപെട്ടു പോകാൻ കഴിയില്ല. അതേപോലെ ഭഗവാനും. അതാണ് നമ്മൾ പറഞ്ഞില്ലേ, ഈ മായാവാദികൾക്കും നമുക്ക് ഈ ഭക്തന്മാർക്കുള്ള വ്യത്യാസം എന്താന്ന് പറഞ്ഞാലും, മായാവാദികൾ പറയും ഭഗവാൻ ഒരു രൂപമില്ല, അവ്യക്തവാദികൾ അവരെന്ത് പറയും, ഭഗവാൻ ഒരു രൂപമില്ല, ഭഗവാന്റെ ഒരു വെളിച്ചം മാത്രം എന്നും പറഞ്ഞ് അതിൽ ലയിക്കാൻ പോകും. അപ്പൊ അതിൽ ലയിക്കാൻ പോകുമ്പോ എന്താണ്, നമുക്ക് അവിടെ ഭഗവാനുമായിട്ടുള്ള ആ പരസ്പര വിനിമയം നടക്കുന്നില്ല. അവിടെ ആ ഒരു എന്താ പറയുക, ആ ഒരു റെസിപ്രിക്കേഷൻ എന്ന് നമ്മൾ പറയില്ലേ, അതില്ല അവിടെ. അപ്പോ ഇവിടെ അതല്ല. ഇവിടെ എന്താണ്, ഇവിടെ ഭഗവാനും ഭക്തനുമായിട്ടുള്ള ആ പരസ്പര ബന്ധമുണ്ട്. അവിടെ ബന്ധത്തിൽ എന്താണ്, പരസ്പരം ആ ഒരു സ്നേഹത്തിന്റെ കൈമാറ്റം നടക്കുന്നുണ്ട് അവിടെ, അല്ലെ. അതാണ് ഭഗവാൻ പറയുന്നത്, ഏതൊരു ഭക്തനും ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല, അതേപോലെ ഭഗവാനും തന്റെ ഭക്തനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യ ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞില്ലേ, ജ്ഞാനിയാണ് ഉത്തമൻ എന്ന് ഭഗവാൻ പറഞ്ഞു. ഇപ്പൊ പറയണേ, അസംഖ്യ ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാകും. അപ്പൊ ആരാണോ ജ്ഞാനിയായിരിക്കുന്നത് അവരെ ആരാണ് പറയുന്നത്, ഭഗവാൻ സർവജ്ഞനാണ്. സർവജ്ഞൻ എന്ന് പറഞ്ഞാൽ സർവ്വതും അറിയുന്ന ഒരു വ്യക്തി. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്പോ എന്താ പറയാ, ഈ ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നുണ്ട്, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ എന്താ പറയുക, അനാദിരാദിർ ഗോവിന്ദ കാരണം. അപ്പൊ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാകുന്നത് ആരാണ്, ഭഗവാൻ തന്നെ. കാരണം നമുക്കറിയാം, ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചമായിക്കോട്ടെ, പിന്നെ അതേപോലെ ആധ്യാത്മിക ആയിക്കോട്ടെ, ആരാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, എല്ലാം ഭഗവാൻ കാരണമാണ്. അതെല്ലാം നിലനിൽക്കുന്നത് ഭഗവാന്റെ ഊർജം അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി മൂലമാണ്. അപ്പൊ എല്ലാത്തിനും കാരണമാകുന്നത് ആരാണ്, ഭഗവാൻ തന്നെയാകുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അതിപ്പോ ഇങ്ങനെ ആർക്കാണോ മനസ്സിലാകുന്നത് അവര് ജ്ഞാനി എങ്ങനെയാവാ, ഒറ്റടിക്ക് ജ്ഞാനിയാകാൻ പറ്റുമോ, പറ്റില്ല. അതിന് എന്താണ് വേണ്ടത്, ഭഗവാൻ പറയുന്നു, അസംഖ്യ ജനന മരണങ്ങൾ, ഒരുപാട് ജനന മരണങ്ങൾക്ക് ശേഷം. അപ്പൊ നമുക്ക് പുനർജന്മം ഉണ്ട് എന്നുള്ളത് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാവും, അല്ലെ. നമുക്ക് ഒരേ ജന്മമാണോ ഉള്ളത്, അല്ല, ഒരുപാട് ജന്മങ്ങളുണ്ട് നമുക്ക്. അതായത് ഇന്നിപ്പോ ഈ ശരീരം കിട്ടി, നമ്മളത് ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ അത് വേസ്റ്റ് ആയിപ്പോയി. അപ്പൊ നമ്മൾ ആരാണ്, നരാധമന്മാരാകും. അപ്പോ ഈ ശരീരം നമ്മൾ ഉപയോഗിക്കണം. എങ്ങനെ ഉപയോഗിക്കണം, അത് ആർക്ക് വേണ്ടിയിട്ട്, സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ടല്ല, അത് ഭഗവാന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. അംബരീഷ് മഹാരാജാവ് ചെയ്ത പോലെ കണ്ണുകളും കൈകളും കാലുകളും ചെവി എല്ലാം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നമ്മുടെ ആ ശരീരത്തിനൊരു മൂല്യം ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്, ഇത്രയോ ജന്മങ്ങൾക്ക് ശേഷം, ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു വ്യക്തിക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാകും. എല്ലാത്തിനും കാരണം ആരാകുന്നു, ഭഗവാനാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള ആൾക്കാർ എന്താണ് ഭഗവാൻ പറയുന്നത്, വളരെ വിരളമാണ്. വളരെ റേർ എന്ന് പറയില്ലേ, വളരെ വിരളമാണെന്ന് ഭഗവാൻ പറയാണ്.
ഇനിയിപ്പോ 20-25 ശ്ലോകം എന്താണ് പറയുന്നത് ഇവിടെ? ജ്ഞാനമില്ലാത്ത മറ്റുള്ളവർ. ഇപ്പൊ നമ്മളിപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, ആരൊക്കെ ഭഗവാന്റെ അടുത്ത് വരും, ആര് വരില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഭഗവാൻ ഈ 5 ശ്ലോകത്തിൽ പറയാൻ പോവാണ് ജ്ഞാനമില്ലാത്ത മറ്റുള്ളവർ. രണ്ടു തരം ആൾക്കാരെ പറയാണ്. ജ്ഞാനമില്ലാത്ത ആൾക്കാർ ആരൊക്കെയാണ്? അതായത് ആദ്യത്തേത് എന്താണ്? ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നവർ. ആരാണോ ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നത് അവര് ജ്ഞാനമില്ലാത്ത ആൾക്കാരാണെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ അവ്യക്തിഗതവാദികളും. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഭഗവാൻ ഒരു വെളിച്ചം മാത്രം, ഭഗവാന് രൂപമില്ല, ഭഗവാൻ ഒരു എന്താ പറയുക ജ്യോതിസാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ അവ്യക്തഗതിവാദികൾ. അവ്യക്തം എന്ന് പറഞ്ഞാൽ രൂപമില്ലാത്തത്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന, അങ്ങനെ വാദിക്കുന്ന ആൾക്കാരാണ് എന്താണ്? ജ്ഞാനമില്ലാത്ത രണ്ട് ആൾക്കാർ. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തെ അന്യദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. ഇപ്പൊ പറഞ്ഞു രണ്ട് കാര്യം പറഞ്ഞു. ഭഗവാൻ എന്താ പറയുന്നത്? ജ്ഞാനം കുറഞ്ഞവർ. ഇപ്പൊ ജ്ഞാനമില്ലാത്ത ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? ഭൗതിക അഭിലാഷങ്ങൾ, അതായത് നമുക്ക് ഭൗതികമായിട്ട് നമ്മൾ സുഖിക്കണം, എന്റെ ഇന്ദ്രിയ തൃപ്തി ആസ്വദിക്കണം എന്ന് ചിന്തിക്കുന്ന, ഭൗതിക അഭിലാഷങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്ന ആ ആൾക്കാർ എന്താണ്? അവരുടെ ജ്ഞാനം എങ്ങനെയുള്ളത്? അപഹരിക്കപ്പെട്ട ജ്ഞാനം. അവരുടെ ജ്ഞാനം എന്താണ്? അവർക്ക് ജ്ഞാനമുണ്ട്, അവര് ചിന്തിക്കുന്നു അവർക്ക് ജ്ഞാനമുണ്ടെന്ന്. പക്ഷെ അത് ശരിയായ ജ്ഞാനമല്ല. കാരണം അത് ആ മായാശക്തി അപഹരിച്ചിരിക്കുകയാണ് അവരുടെ ജ്ഞാനം. കാരണം എന്താണ്? അവരുടെ ആഗ്രഹം ഭഗവാനെ കാണണമെന്നോ, ഭഗവാനെ പ്രാപിക്കണമെന്നോ, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നല്ല അവരുടെ ജ്ഞാനം ഉപയോഗിക്കുന്നത്. അവരുടെ ജ്ഞാനം എന്തിനാ ഉപയോഗിക്കുന്നത്? ഭൗതിക അഭിലാഷങ്ങൾ നിറവേറ്റാനാണ്. അപ്പൊ അവരുടെ ജ്ഞാനം എങ്ങനെയുള്ള ജ്ഞാനമാണ്? മായാശക്തി അപഹരിച്ചിരിക്കുകയാണ്. എന്താണ് മായാശക്തി? ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് മായാശക്തി. അത് ദുർഗാദേവി. അപ്പൊ അവിടെ എന്തുണ്ട്? 3 ഗുണങ്ങളുണ്ട് അല്ലെ? ഈ 3 ഗുണങ്ങൾ എന്താണ്? നമ്മുടെ ആ ജീവസത്തകളെ മോഹിപ്പിക്കുകയാണ്. ആ ജീവസത്തകളെ മോഹിപ്പിച്ച് എന്താണ് ചെയ്യുന്നത്? ഇവിടെ തന്നെ വെക്കുകയാണ്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ വെക്കാൻ നോക്കുകയാണ്. അത് നമ്മളെ ഭഗവാന്റെ ആ ധാമത്തിലേക്ക് പോകാൻ അനുവദിക്കുന്നില്ല. അപ്പൊ അവരുടെ ജ്ഞാനം ഉണ്ടായിട്ട് അവർക്ക് എന്താണ്? അപഹരിക്കപ്പെട്ട ജ്ഞാനമാണ് അവരുടെ. അപ്പൊ അവരെന്താ, ആരെയാണ് ആരാധിക്കുക? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. കാരണം എന്താണ്? ദേവന്മാർ ആരാണ്? ഭഗവാന്റെ പ്രതിനിധികളാണ്. അപ്പൊ അവർക്ക് എന്താണ്? അവര് വരം കൊടുക്കുന്നുണ്ടെങ്കിലും അത് എവിടുന്ന കൊടുക്കുന്നവര്? അവർക്ക് ഭഗവാനുണ്ട്. ഭഗവാൻ ത്രൂ ആണ് അവര് വരം കൊടുക്കാൻ കഴിയുന്നത്. അവർക്ക് സ്വന്തം ഇഷ്ടം പ്രകാരം ഒന്നും ചെയ്യാൻ കഴിയില്ല. ആർക്ക്? ദേവന്മാർക്ക്. അപ്പൊ ദേവന്മാരെ ഇവര് ശരണം പോകുന്നു. എന്തിനാ? അവർക്ക് അഭിലാഷങ്ങളുണ്ട്. അവർ ഓരോ ആഗ്രഹങ്ങൾ ഭഗവാന്റെ അടുത്ത്, ദേവന്മാരുടെ അടുത്ത് പോയിട്ട് പറയും. അതൊക്കെ ആ ഭീഷ്ട സിദ്ധിക്ക് വേണ്ടിയിട്ട് ഇവര് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അവർക്ക് തോന്നുന്ന പോലെ അവരുടെ നിയമങ്ങൾ അനുസരിച്ച് അവർ പ്രത്യേകമായിട്ടുള്ള ശാസ്ത്ര എന്താ പറയാ ധർമാനുസൃതമായിട്ടുള്ള നിയമങ്ങളല്ല. അത് അവർക്ക് തോന്നുന്ന നിബന്ധനകളൊക്കെ അനുസരിച്ച് അവരെന്ത് ചെയ്യുന്നു? ഈ ദേവന്മാരെ ആരാധിക്കുന്നു. അതിന്റെ കാരണം എന്താണ്? അവർക്ക് ആ ഒരു അഭീഷ്ട സിദ്ധി ഉണ്ടാകണം, അത്രമാത്രം. ഹൃതജ്ഞാന എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാനം നശിച്ചവർ. അപ്പോ ആർക്കാണ് ഈ ജ്ഞാനം നശിക്കുക? ദേവന്മാരെ ആരാധിക്കുമ്പോൾ. അതെന്താണ്? നമുക്ക് ആഗ്രഹം എന്താണ്? നമുക്ക് ഭൗതികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി. പക്ഷെ അതൊക്കെ എന്താണ്? അതൊക്കെ താൽക്കാലികമായിട്ടുള്ളതാണ്, ശാശ്വതമായിട്ടുള്ളതല്ല. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട് എന്താ പറയാ ബുദ്ധിഹീനന്മാർ ഭൗതിക ആചാരം, ഭൗതിക വാഞ്ചകളുടെ ക്ഷണിക ആ സാഫല്യത്തിനു വേണ്ടി ദേവന്മാരെ ആശ്രയിക്കുന്നു. അതാണ് ഭൗതിക വാഞ്ചകൾ, നമ്മുടെ ആ ഇഷ്ടങ്ങൾ, ഭൗതികമായിട്ടുള്ള എനിക്ക് അത് വേണം, എനിക്ക് ഇത് വേണം എന്നുള്ള ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്. അതൊക്കെ ക്ഷണികമാണ്. എല്ലാം ക്ഷണിക സാഫല്യത്തിനു വേണ്ടി അവരാരെ പിടിക്കുകയാണ്? ദേവന്മാരെ പിടിക്കുകയാണ്. അവർക്ക് എന്താ നഷ്ടപ്പെട്ടിട്ടുള്ളത്? ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭ ഭൃത്യ. അപ്പൊ എന്താ അവിടെ പറയുന്നത്? ചൈതന്യ ചരിതാമൃതം എന്ന ഒരു പുസ്തകത്തിൽ പറയാണ്, ഭഗവാൻ കൃഷ്ണനാണ് സർവേശ്വരൻ. ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ് സർവ ഈശ്വരൻ. മറ്റുള്ളവരെല്ലാം ഭൃത്യന്മാരും. ആര് മറ്റുള്ളവർ എന്ന് പറയുമ്പോൾ ദേവന്മാര്. ദേവന്മാർ ആരാണ്? ഭഗവാന്റെ ഭൃത്യന്മാർ എന്ന് പറഞ്ഞാൽ സേവകരാണ്. ഇപ്പൊ നമുക്കറിയില്ലേ, ഒരു പ്രൈം മിനിസ്റ്റർ ഉണ്ടെങ്കിൽ അവരുടെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ഉണ്ടാവില്ലേ? അതുപോലെയാണ് എല്ലാവരും. ഇപ്പൊ ഒരു ചീഫ് മിനിസ്റ്റർ ഉള്ളപ്പോ അതേപോലെ. അപ്പൊ അവര് എന്താ പ്രമുഖരായിരിക്കും, അവർക്ക് മറ്റുള്ളവർ സഹായിക്കാനായിട്ടുണ്ടാവും. അതേപോലെ സർവേശ്വരൻ കൃഷ്ണനാണെങ്കിൽ മറ്റുള്ള ദേവന്മാരെല്ലാം ഭൃത്യന്മാരാണ്, എന്നുവെച്ചാൽ സേവകന്മാരാണ്. ഒരു ശുദ്ധ ഭക്തൻ തന്റെ അഭിലാഷ പൂർത്തിക്ക് വേണ്ടി ഒരിക്കലും ദേവന്മാരെ സമീപിക്കാറില്ല. അപ്പൊ ആരാണോ ഒരു ശുദ്ധ ഭക്തൻ ഒരിക്കലും ദേവന്മാരെ സമീപിക്കില്ല. കാരണം അദ്ദേഹത്തിന് നല്ല ബോധ്യം ഉണ്ടാവും, ദേവന്മാർ ആരാണ്? ഓരോ സ്ഥാനമാണ്, അതൊക്കെ ഓരോ പൊസിഷനാണ്. അതൊക്കെ പ്രളയം സംഭവിക്കുമ്പോൾ ആ പൊസിഷനിൽ നിന്ന് അവരെല്ലാം ഇറങ്ങണം. അത് സൂര്യനായാലും ചന്ദ്രനായാലും ഇന്ദ്രനായാലും വായു
വരുണൻ, അഗ്നി എല്ലാം ഓരോ പൊസിഷനാണ്. അപ്പൊ അതൊക്കെ ആ സമയം കഴിഞ്ഞാൽ ആ പൊസിഷൻ കഴിഞ്ഞു, അവരുടെ സ്ഥാനം കഴിഞ്ഞു. അതേപോലെ അതൊക്കെ ആ ബോധ്യം ആർക്കുണ്ടായിരിക്കും? ഒരു ശുദ്ധ ഭക്തൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് അവര് ആ ദേവന്മാരെ സമീപിക്കില്ല. അയാൾ ഭഗവാനെ മാത്രം, ഭഗവാൻ ആരാണ്? ശ്രീകൃഷ്ണൻ. അപ്പൊ അയാൾ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. നമുക്കറിയാം ഭഗവാൻ എന്ന വാക്ക് അല്ലെ, ആ ഷഡൈശ്വര്യങ്ങൾ, അതായത് 6 ഐശ്വര്യം അല്ലെ, സമ്പത്ത്, ഐശ്വര്യം, യശസ്, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം, ഇതൊക്കെ പരിപൂർണമായിട്ടുള്ളതാണ് ഭഗവാൻ, അത് കൃഷ്ണൻ. അപ്പൊ അയാൾ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. അദ്ദേഹം എന്ത് നൽകുന്നുവോ അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നു, കൂടുതൽ ആഗ്രഹിക്കില്ല. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഓരോരുത്തർക്കും ഈശാവാസ്യം ഇതം സർവം. അപ്പൊ ഓരോരുത്തർക്കും ഭഗവാന്റെ ആണ് എല്ലാം. ഭഗവാൻ ഓരോരുത്തർക്കും കർമ്മം അനുസരിച്ച് ഓരോ കോട്ട കൊടുത്തിട്ടുണ്ടാവും. ഇന്ന ആൾക്ക് ഇത്രേ, ഇന്ന ആൾക്ക് ഇത്ര എന്നുള്ളത്. അതിൽ കൂടുതൽ നമുക്ക് കിട്ടാനും പോകുന്നില്ല, അതിൽ കുറഞ്ഞു നമുക്ക് ഇല്ലാതാകുന്നുമില്ല. നമുക്ക് ഭഗവാൻ തന്നിരിക്കും, നമ്മൾ വേണ്ട എന്ന് പറഞ്ഞാലും തന്നിരിക്കും. അത് ഓരോരുത്തരുടെ കോട്ട, കർമ്മം അനുസരിച്ച് കിട്ടും. അപ്പൊ അതുകൊണ്ട് ഈ ഇദ്ദേഹം എന്താണ്, ശുദ്ധഭക്തൻ എന്ത് ചെയ്യും? ദേവന്മാരെ സമീപിക്കില്ല. കാരണം അറിയാം ഭഗവാൻ തരുന്നത് അതെന്താണോ അതിൽ സംതൃപ്തനായിട്ട് അദ്ദേഹം ഇരിക്കും. ഒരുപാട് അത്യാഗ്രഹി ആയിരിക്കില്ല ആര്? ഭഗവാന്റെ ഭക്തൻ. അതാണ് പ്രത്യേകത. यो यो यां यां तनुः भक्ता श्रद्धयार्चितुमिच्छति തസ്യാചലം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. ഞാൻ എന്താ പറയാ, പരമാത്മാ രൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം അയാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും അറിയാം ഭഗവാൻ പരമാത്മാ രൂപത്തിൽ ഓരോരുത്തരുടെ ഹൃദയത്തിലുണ്ട്. അപ്പൊ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾ എന്താ, ഒരുപക്ഷെ നമ്മൾ പുറത്ത് മറ്റുള്ളവരോട് എന്താ പറയാ, പറയുന്നില്ലായിരിക്കാം. പക്ഷെ എങ്കിലും നമ്മുടെ ഉള്ളിലെ ഇഷ്ടം എന്താണ്, നമ്മുടെ ഉള്ളിലെ വിശ്വാസം എന്താണെന്ന് ആർക്കും മനസ്സിലാകും? ഉള്ളിലുള്ള ഭഗവാന്. കാരണം എങ്ങനെയാണ്, ഭഗവാൻ പരമാത്മാ രൂപത്തിൽ ഉള്ളിൽ എല്ലാവരുടെയും വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ സംസാരിച്ചില്ലെങ്കിലും നമ്മൾ ചിന്തിക്കുന്നത് പോലും ഭഗവാന് മനസ്സിലാകും. അപ്പൊ നമ്മുടെ വിശ്വാസം എന്താ, നമ്മുടെ ആ ഇഷ്ടങ്ങൾ എന്താ എന്ന് അനുസരിച്ച് ഭഗവാൻ എന്ത് ചെയ്യും? നമുക്കിപ്പോ ദേവന്മാരെയാണ് ഇഷ്ടമെങ്കിൽ ഭഗവാൻ ആ ഇഷ്ടത്തെ പോലും അതെന്താ ചെയ്യുന്നത്, ആ ശ്രദ്ധയെ നമുക്ക് ആ ഒരു വളർത്തിയെടുക്കാൻ തക്ക വിധത്തിൽ ഭഗവാൻ നമ്മുടെ ആ വിശ്വാസത്തെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോ ഒരു എന്താ പറയാ, ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ദേവനെയാണ് എനിക്ക് ഇഷ്ടമെങ്കിൽ എന്റെ ഉള്ളിലുള്ള ആ ഭഗവാൻ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്യും? എനിക്ക് ആ ദേവനോട് ഇഷ്ടമുള്ളതെന്ന് അത് ആ വിശ്വാസത്തെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ആരാ ചെയ്യുന്നത്? ഭഗവാൻ തന്നെയാ ചെയ്യുന്നത്. അതാ ഭഗവാൻ എല്ലാ ഹൃദയത്തിലും വസിക്കുകയാണ്. ഏത് ദേവതയാണോ ഒരാൾ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിലുള്ള വിശ്വാസത്തെ ഭഗവാൻ ഉറപ്പുവരുത്താണ്. അങ്ങനെയാണ് ഭഗവാൻ, അതാരാ ചെയ്യുന്നത്? ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. ജീവാത്മാക്കളും ദേവന്മാരും ഭഗവത് ഇച്ഛയ്ക്ക് വിധേയരാണ്. ആര്? നമ്മൾ ഈ ജീവാത്മാക്കളും ദേവന്മാരും എല്ലാം ഭഗവത് ഇച്ഛയ്ക്ക് വിധേയരാണ്. നമ്മൾ ഒരിക്കലും ചിന്തിക്കേണ്ട എന്താ പറയാ, ദേവന്മാർ ശാശ്വതമായ ഒരു പോസ്റ്റ് അല്ല, അത് സ്ഥാനമല്ല, അത് ശാശ്വതമല്ല. അത് എന്താണ്, ഓരോ പ്രളയം സംഭവിക്കുമ്പോഴും ആ സ്ഥാനങ്ങളെല്ലാം പോയി കിട്ടും എല്ലാവരുടെയും. അപ്പൊ അതാ പറയുന്നത്, അത് ഭഗവാൻ ഓരോ പൊസിഷൻ കൊടുത്ത് വെച്ചിരിക്കുകയാണ് എല്ലാവരെയും ദേവന്മാർക്ക്. പക്ഷെ അവർക്ക് ഒരു പ്രത്യേക ഒരു കഴിവുണ്ടായിരിക്കും, അത് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അതാണ്. അപ്പൊ നമ്മൾ അവരെ ആരാധിക്കുമ്പോ എന്താണ്, നമുക്ക് വേണ്ടുന്ന ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങളൊക്കെ നടത്തി തരാനുള്ള കഴിവ് ദേവന്മാർക്കുണ്ടായിരിക്കും. പക്ഷെ അതിന് ആരാണ് അതിന്റെ പിന്നില്? ഭഗവാൻ തന്നെയാണ്. അവർക്ക് ആ കഴിവ് കിട്ടിയിട്ടുള്ളത് എവിടുന്നാണ്? ഭഗവാനിൽ നിന്നാണ്. കാരണം അവര് ഭഗവാന്റെ അംശമാണ്. കാരണം എല്ലാം ഭഗവത് അംശങ്ങളാണ്. നമ്മളായാലും ദേവന്മാരായാലും ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ നമ്മൾ എന്താണ്, ഭഗവത് ഇച്ഛയ്ക്ക്, ഭഗവാന്റെ ഇച്ഛ എന്താണോ അതിന് വിധേയരാണ് നമ്മൾ എല്ലാവരും. തന്മൂലം ജീവാത്മാവിന് സ്വ ഇച്ഛാനുസൃതം ഒരു ദേവനെ ആരാധിക്കാനോ ആ ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാനോ കഴിവില്ല. ഇപ്പോ ഞാൻ വിചാരിക്കുകയാണ് എനിക്കൊരു ഇഷ്ടത്തിൽ ഞാൻ ചെയ്യാന്ന് പറയുമ്പോൾ അത് അങ്ങനെയല്ല നടക്കുക. കാരണം സ്വ ഇച്ഛ അനുസാരമല്ല അത്. അത് അതേപോലെ ദേവനും ഉത്തരണം. ഇപ്പൊ ഒരു ദേവൻ വിചാരിച്ചാൽ ആ ദേവനെ ആരാധിക്കുന്നവർക്ക് വേണ്ടുന്ന വരങ്ങൾ കൊടുക്കാനുള്ള, ആ തന്നിഷ്ടപ്രകാരം വരം കൊടുക്കാനുള്ള ആ പെർമിഷൻ ഇല്ല, ആ ഒരു സ്വാതന്ത്ര്യം ദേവന്മാർക്ക് പോലും ഇല്ല. അത് ആരിൽ നിന്നാ വരുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അതാണ് പറയുന്നത്. അപ്പൊ ഭഗവത് ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും എന്താ പറയാ, അനങ്ങാൻ പറ്റില്ല എന്നുള്ളത് പറയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഈ നമ്മൾ പറയില്ലേ, ഒരു പുൽക്കൊടി പോലും ഭഗവത് ഇച്ഛ ഇല്ലാതെ അനങ്ങാൻ പറ്റില്ല. അപ്പൊ എങ്ങനെയാണത്? അപ്പൊ നമ്മൾ വിചാരിക്കുകയാണ്, ഇപ്പൊ ഞാൻ ഒരു ദേവനെ ആരാധിക്കാൻ ഞാൻ ആഗ്രഹിച്ചെങ്കിൽ അത് ഞാൻ വിചാരിക്കുന്നു എന്റെ ഇഷ്ടപ്രകാരം അല്ല, എന്റെ മനസ്സിലെ ആ ഒരു എന്താ പറയാ, ആ ഒരു ഇഷ്ടം വരികയാണ്, ഒരു ദേവനെ ആരാധിക്കണം എന്നുള്ള ഇഷ്ടം വരികയാണ്. അപ്പൊ എന്റെ മനസ്സിലെ ആ വിശ്വാസം എന്ത് ചെയ്യും? ഭഗവാൻ അതിനെ ഉറപ്പാക്കി തരികയാണ്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ നമുക്കൊരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് ഭഗവാൻ. ആ സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ ഇടയിൽ കയറുന്നില്ല.
അതുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. നമ്മളെല്ലാം ഭഗവാന്റെ അംശമായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ ഗുണങ്ങളുണ്ട് ചെറിയ തോതിൽ. അപ്പൊ അതിലൊരു ഗുണമാണ് സ്വാതന്ത്ര്യം. അപ്പൊ ഭഗവാൻ നമ്മുടെ ആ സ്വാതന്ത്ര്യത്തിൽ ഇടകേറുന്നില്ല. 3 ഗുണങ്ങൾ തന്നിട്ടുണ്ട്. ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചിട്ടുണ്ട് ഭഗവാൻ. അതേപോലെ ദേവന്മാരെയും തന്നിട്ടുണ്ട്, യജ്ഞം തന്നിട്ടുണ്ട്, യജ്ഞം ചെയ്യാനും നമ്മളെ വിട്ടിട്ടുണ്ട് ഇവിടെ. പക്ഷേ ഭഗവാൻ ഒരിക്കലും നമ്മുടെ ആ സ്വാതന്ത്ര്യത്തിൽ ഇടകേറുന്നില്ല. എന്നിട്ട് ഭഗവാൻ എന്താണ് നമുക്ക് ആ സ്വാതന്ത്ര്യം നമ്മൾ എങ്ങനെ ഉപയോഗിക്കാം. അതിപ്പോ നമ്മൾ ഭഗവാനെ ആരാധിക്കണോ, അല്ല എനിക്ക് ഇന്ന ദേവന്മാരെ ആരാധിക്കണോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാനുസാരാണ്. പക്ഷെ ആ ഇഷ്ടം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ എന്താ ചെയ്യുന്നത് ഭഗവാൻ അവിടെ ആ വിശ്വാസത്തെ ഉറപ്പുവരുത്താണ്. ഇപ്പൊ ഏത് ദേവനെയാണോ ഞാൻ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത്, അത് എന്റെ ഭൗതിക അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും, ആ ഇഷ്ടത്തിന് ആ വിശ്വാസത്തിന് ഉറപ്പു നൽകും. അതാണ് ഭഗവാന്റെ ഇഷ്ടമില്ലാതെ, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു പെർമിഷൻ എന്ന് പറയില്ലേ, ആ ഭഗവാന്റെ ആ ഇച്ഛ ഇല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും അനങ്ങാൻ സാധിക്കില്ല. അപ്പൊ തേന ഇച്ഛ വിന തൃണമപി ന ചലതി. തേന ഇച്ഛ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഇച്ഛ വിന, കൃഷ്ണ ഭഗവാന്റെ ഇച്ഛ ഇല്ലാതെ, തൃണം അപി, തൃണം എന്ന് പറഞ്ഞാൽ പുൽക്കൊടി, തൃണം അപി ന ചലത്തി, ന ചലത്തി എന്ന് പറഞ്ഞാൽ അനങ്ങില്ല. അതാണത് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഇഷ്ടപ്രകാരം തന്നെ ഓരോന്നും നടക്കുന്നത്. ഇപ്പൊ നമുക്ക് കാണാം ഈ ചിത്രത്തിൽ എന്താണ്, ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ട് അല്ലെ, അവരുടെ താഴെ ആരാണ്, എല്ലാ ദേവന്മാരുണ്ട്. ഈ ദേവന്മാരൊക്കെ ആരാണ്, ഭഗവാന്റെ പ്രതിനിധികളാണ്. ഭഗവാന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളാണ് ഈ ദേവന്മാര്. അപ്പൊ നമ്മളത് മനസ്സിലാക്കണം. ഇപ്പോ നമ്മുടെ ഈ ശരീരമുണ്ട്, ശരീരത്തിൽ പല അവയവങ്ങളും ഉണ്ട് അല്ലെ. പക്ഷെ ഈ പല അവയവങ്ങളും പോഷിക്കപ്പെടണമെങ്കിൽ നമ്മള് ഭക്ഷണം എവിടെ കഴിക്കാം, നമ്മൾ വായിലൂടെ ഭക്ഷണം കഴിക്കുന്നു അല്ലെ. എന്നിട്ട് എന്താണ്, അങ്ങനെയാണ് നമ്മുടെ എല്ലാ അവയവങ്ങളും പോഷിക്കപ്പെടുന്നത്. അതേപോലെ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനെ നേരിട്ട് നമ്മൾ ആരാധിക്കുമ്പോൾ, അല്ലെ നമ്മൾ പറയില്ലേ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ വേരിന് കൊടുക്കുന്നു വെള്ളം, ആ വേരിന് വെള്ളം കൊടുക്കുമ്പോൾ ആ ചില്ലകളും ശാഖകളും എല്ലാം പോഷിക്കപ്പെടുന്നത് പോലെ തന്നെയാണ് ശ്രീകൃഷ്ണനെ നമ്മൾ ആരാധിക്കുമ്പോൾ മറ്റുള്ള ദേവന്മാരെല്ലാം പ്രീതിപ്പെടുന്നു. അങ്ങനെയാണ്. കാരണം അതെന്താണ്, ഭഗവാന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളാണ് ഈ ദേവന്മാര്. അങ്ങനെയാണ് എല്ലാവരും തൃപ്തിപ്പെടുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. സതയാ ശ്രദ്ധയാ യുക്ത സത് ശ്രാതയ തയാ ശ്രദ്ധയാ യുക്തസ് തസ്യാരാധനമീഹത്തെ ലഭത്തെ ച തതഃ കാമാൻ മയൈവ വിഹിതാൻ ഹീതാൻ. അങ്ങനെ വിശ്വാസമുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിർന്ന ഒരു വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. അപ്പൊ നമുക്കറിയാം. പക്ഷെ നമ്മൾ എന്താണ്, ഈ ഭഗവാൻ ആ എന്താ പറയാ, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് എന്താ പറയാ, അതിന് വിലക്കുന്നില്ല നമ്മളെ ഭഗവാൻ. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഓരോ വ്യക്തിക്കും ഓരോ സ്വാതന്ത്ര്യം ഉണ്ട് അല്ലെ. ഇപ്പൊ നമ്മളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കവിടെ ഒരേ തരത്തിലുള്ള ആഹാരമല്ല അവിടെ കിട്ടുന്നത്, പല തരത്തിലുള്ള ആഹാരം ഉണ്ട്. എന്തുകൊണ്ടാ, കാരണം പല തരത്തിലുള്ള ആൾക്കാർ അവിടെ വരും അല്ലെ. അങ്ങനെ വരുമ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ആഹാരം തന്നെ അവിടെ കിട്ടുന്നത്. അതേപോലെ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ വൈവിധ്യങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും ഒരുപോലെയല്ല, എല്ലാവരും ഒരുപോലെയല്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ ഉണ്ടാവും, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അതൊക്കെ. അപ്പൊ ആ സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ ഇടയിൽ കയറുന്നില്ല. അപ്പൊ അങ്ങനെ വിശ്വാസം ഒരാളുടെ എന്താണോ, ഏത് ദൈവത്തെയാണോ ആരാധിക്കാൻ അവര് മുതിരുന്നത്, അപ്പൊ ആ വ്യക്തിക്ക് എന്താ ഭഗവാൻ ചെയ്യുന്നത്, താൻ ഇച്ഛയ്ക്ക് അനുസരിച്ച് അവർ ഭഗവാൻ എന്താ പറയാ ആഗ്രഹിക്കുന്നത് അവർക്ക് കൈവരും. അപ്പൊ നമുക്കറിയാം. പക്ഷേ ഈ ദേവന്മാരെ ആരാധിക്കുമ്പോഴത്തെ കുഴപ്പം എന്താണ്, അത് താൽക്കാലികമാണ്. കാരണം ദേവന്മാരുടെ പോസ്റ്റ് പോലും താൽക്കാലികമാണ്, അവരുടെ സ്ഥാനം പോലും താൽക്കാലികം. അപ്പൊ അവരെന്ത് വരം നൽകിയാലും അതുപോലും താൽക്കാലികമായും. അത് നമ്മൾ മനസ്സിലാക്കണം. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെയാണ്. ആരാ പറയുന്നത്, കൃഷ്ണൻ പറയാണ്. അതായത് ഇൻഡയറക്ട്ലി നമ്മൾ പറയില്ലേ, ആ ഇൻഡയറക്ട്ലി ആരാണ് ഇതെല്ലാം നടത്തി കൊടുക്കുന്നത്, ആ ദേവന്മാരെ മുൻനിർത്തിക്കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് അതെല്ലാം നടത്തി തരുന്നത്. പക്ഷെ നമുക്കത് മനസ്സിലാകില്ല. കാരണം നമുക്ക് ഭഗവാന്റെ ഓരോ അവയവങ്ങളായ ഓരോ ദേവന്മാരെ നമ്മൾ ആരാധിക്കുമ്പോൾ പ്രത്യേക ഇഷ്ടങ്ങളൊക്കെ നമുക്ക് നടത്തി തരുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ് ഈ ശ്ലോകത്തിൽ. അപ്പോ ഇവരുടെ ഈ എന്താണ്, ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞു ഭഗവാനെ ആരാധിക്കുമ്പോഴത്തെ കുഴപ്പം എന്താണ് കുഴപ്പം എന്ന് വെച്ചാല്, ഈ ശ്ലോകം വിടില്ല, ഞാൻ പറയാം. അന്തവത്തു ഫലം തേഷാം തദ്ഭവതി അല്പമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. അപ്പൊ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിൽ എത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഇങ്ങനെ ഭഗവാൻ പറയാണ്. ഇപ്പൊ എന്താ പറയുന്നത്, ദേവന്മാരെ ആരാധിക്കുമ്പോൾ എന്താണ് ഒരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാല്, ആ ദേവന്മാരെ ആരാധിക്കുന്നത് ആരാണോ അവര് അല്പമേധസ എന്ന് പറഞ്ഞാൽ അല്പബുദ്ധി
ബുദ്ധിയുള്ളവർ അവര്. എന്താണ് ഭഗവാൻ പറയുന്നത്? കുറഞ്ഞ ബുദ്ധിയുള്ളവരാണ് അവര്. കാരണം എന്താന്ന് വെച്ചാല് അവരെന്താ സംഭവിക്കുക? അവർക്ക് കിട്ടുന്ന ഫലങ്ങൾ, നമ്മളിപ്പോ ദേവന്മാരെ ആരാധിക്കുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അത് നമ്മൾ ഭഗവാനോട്, ആ ദേവന്മാരോട് പറയുന്നു. അപ്പൊ ദേവന്മാർ അത് നമുക്ക് നടത്തി തരുമ്പോൾ ആ കിട്ടുന്ന ആ വരങ്ങളായിക്കോട്ടെ, ഇതെന്താണ് അത് സംഭവിക്കുന്നത്? അത് ഫലങ്ങൾ ക്ഷണികമാണ്. അതെന്താണ്? ക്ഷണികം, തുച്ഛവും ക്ഷണികവുമാണ്. അതാണ് ഭഗവാൻ പറയുന്നത്. പിന്നെന്താണ്? ദേവന്മാരെ പൂജിക്കുന്നവർ എങ്ങനെ പോവും? ആ ദേവന്മാരുടെ ലോകങ്ങളിലേക്ക് എത്തും. പക്ഷെ ഭഗവാൻ പറയുന്നു, എന്റെ ഭക്തന്മാർ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തന്മാർ എവിടെ എത്തും? പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ദേവന്മാരുടെ ലോകങ്ങളുണ്ടെങ്കിൽ ഈ ദേവന്മാരെ ആരാധിക്കുന്നവർ അവരവരുടെ ദേവന്മാരുടെ ലോകങ്ങളിലേക്ക് എത്തുമ്പോഴും ആ ദേവന്മാരാകട്ടെ, ദേവന്മാരുടെ ലോകങ്ങളാവട്ടെ, എന്താണ്? അതെല്ലാം നശ്വരമായതാണ്. അതൊന്നും തന്നെ ശാശ്വതമായ ലോകങ്ങളല്ല. കാരണം നമുക്കറിയാം, ഭൗതിക പ്രപഞ്ചം ഭഗവാൻ ഉണ്ടാക്കിയപ്പോൾ ഈ 14 ലോകങ്ങളും നശ്വരം തന്നെയാ. അത് നമുക്ക് ഈ നാളത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ആ ബ്രഹ്മാലോകത്തിൽ നിന്ന്, ബ്രഹ്മാവിന്റെ ലോകം തൊട്ട് പാതാളം ലോകം വരെ എല്ലാം നശ്വരം തന്നെയാണ്. എല്ലാ ലോകങ്ങളും നശ്വരമായ ലോകങ്ങളാണ്. അപ്പൊ എന്താണ് സംഭവിക്കുക? നമ്മൾ അവിടെ എത്തിച്ചേർന്നാലും നമ്മൾ വീണ്ടും തന്നെ ജനിക്കേണ്ട ആവശ്യം വരുന്നു. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാര് ശാശ്വതമായ സച്ചിദാനന്ദ, എന്താ പറയാ, ധാമമായ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരുന്നു. അവിടെ എത്തിച്ചേർന്നാൽ പിന്നീട് തിരിച്ചു വരുന്നില്ല. പിന്നെ അവർക്ക് വീണ്ടും ജന്മം എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ അന്തവത്തു ഫലം, അതായത് ദേവന്മാരെ ആരാധിക്കുന്നവരുടെ കിട്ടുന്ന ഫലം എങ്ങനെയാണ്? അന്തവത്തു. എന്താണ്? കിട്ടുന്ന ഫലം ക്ഷണികമാണ്, തുച്ഛവുമാണ്. തുച്ഛം എന്ന് പറഞ്ഞാൽ പരിമിതികൾ ഉള്ളത്, ലിമിറ്റഡ് എന്ന് പറയില്ലേ നമ്മള്, ലിമിറ്റഡ് ആണ്. അത് ലിമിറ്റഡ് ആണ്, ടെമ്പററി ആണ്. അപ്പൊ ഫലം തുച്ഛവും ക്ഷണികവുമാണ്. ഭഗവാന്റെ എന്താ പറയാ, വിശ്വശരീരത്തിലെ വ്യത്യസ്ത അംഗങ്ങളാണ്. നമ്മൾ പറഞ്ഞില്ലേ, ദേവന്മാരൊക്കെ എന്താണ്? ഭഗവാന്റെ ശരീരത്തിലെ ഓരോ അംഗങ്ങളാണ് ഇതൊക്കെ. ദേവന്മാർ മാത്രമല്ല, ജീവാത്മാക്കളും ഭഗവത് അംശങ്ങളാണ്. നമ്മളും എന്താണ്? ഭഗവാന്റെ അംശങ്ങളാണ്. പറഞ്ഞില്ലേ കൃഷ്ണ, മമൈവാംശോ ജീവലോകേ, ഭഗവാന്റെ അംശങ്ങളാണ് നമ്മളെല്ലാം. അതേപോലെ ദേവന്മാരും. അപ്പൊ ബ്രാഹ്മണൻ എന്താണ്? നമുക്ക് 4 വർണ്ണങ്ങളെ പറഞ്ഞു അല്ലെ. ആരാണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യ, ശൂദ്ര, അങ്ങനെ 4 വർണ്ണങ്ങൾ. അപ്പൊ ബ്രാഹ്മണൻ എന്താണ്? ഭഗവാന്റെ ശിരസ്സാകുന്നു. ബ്രാഹ്മണൻ എന്താണ്? ഭഗവാന്റെ ശിരസ്. ക്ഷത്രിയൻ എന്താണ്? ഭഗവാന്റെ കൈകളാണ്. ക്ഷത്രിയൻ ഭഗവാന്റെ കൈകള്. വൈശ്യൻ എന്താണ്? ഭഗവാന്റെ അരക്കെട്ട്. പിന്നെ ശൂദ്രൻ എന്താണ്? ഭഗവാന്റെ കാലുകളാണ്. അപ്പൊ ഇതാണ് പറയുന്നത്, നമ്മളും ഭഗവാന്റെ അംശമാണ്, ഭഗവത് അംശമാണ്. ദേവന്മാരും ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് ബ്രാഹ്മണന്മാർ ശിരസ്സാണെങ്കിൽ ക്ഷത്രിയന്മാർ കൈകളും, വൈശ്യർ അരക്കെട്ടാണെങ്കിൽ ശൂദ്രർ കാലുകളും ആകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തെ മാമബുദ്ധയഃ പരം ഭാവമജാനന്തോ മാമവ്യയം അനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ, കൃഷ്ണൻ, ഒരിക്കൽ അവ്യക്തഗതനായിരുന്നു എന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, മന്ദബുദ്ധികൾ, അതായത് അല്പബുദ്ധിയുള്ളവർ, അവരെന്താ വിചാരിക്കുന്നത്? ഭഗവാൻ ആദ്യം എന്താണ്? കൃഷ്ണൻ ആദ്യം അവ്യക്തമായിരുന്നു, പിന്നീടാണ് ഭഗവാൻ വ്യക്തമായതെന്ന് അവര് ചിന്തിക്കുന്നു. ആര്? മന്ദബുദ്ധികൾ. അക്ഷയവും എന്താ പറയാ, അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. ഈ അല്പജ്ഞാനികൾക്ക് എന്താണ്? അവർക്ക് അറിയില്ല ഭഗവാന്റെ ആ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി. അവർക്ക് അറിയില്ല. അവർ ആദ്യം വിചാരിക്കുന്നു ഭഗവാൻ ഒരു അവ്യക്തമാണ്, പിന്നീട് ഭഗവാൻ ഈ ഭൗതിക, എന്താ പറയാ, ശക്തി, അതായത് ഭഗവാന്റെ 2 ശക്തികളാണല്ലോ, അന്തരംഗ ശക്തി എന്താണ്? രാധാറാണി. ഭഗവാന്റെ ബഹിരംഗ ശക്തി എന്താണ്? ദുർഗാദേവി, അതായത് മഹാമായ എന്ന് പറയും നമ്മള്. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാന്റെ ആ മഹാമായ, അതായത് ബഹിരംഗ ശക്തിയിൽ നിന്ന് ഭഗവാൻ ഉണ്ടായതാണ് പിന്നീട് എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്. അപ്പൊ അത് അവര് മന്ദബുദ്ധികളാണെന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അവർക്ക് അറിഞ്ഞുകൂടാ എന്ന് ഭഗവാൻ പറയാണ്. ദേവ ആരാധകർ അല്പജ്ഞാനികളാണെന്ന് മുമ്പ് പറഞ്ഞു. നമ്മൾ പറഞ്ഞില്ലേ, ദേവന്മാരെ ആരാധിക്കുന്നവരെന്താണ്? അല്പമേധസ. മേധസ എന്ന് പറഞ്ഞാൽ അല്പബുദ്ധികളാണ്. ഇനി അവ്യക്തഗതിവാദികളെ പറ്റിയും ഇതുപോലെ പറയുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ആരാണ് ഭഗവാൻ? ഇപ്പൊ രണ്ട് തരത്തിലുള്ള ആൾക്കാരെ പറഞ്ഞു. ദേവന്മാരെ ആരാധിക്കുന്നവരും പിന്നെ അവ്യക്തഗതവാദികളെ കുറിച്ചും ഭഗവാൻ പറയാണ്. ഇവർ രണ്ടുപേരും എന്താണ്? അല്പമേധസ, അല്പബുദ്ധിയുള്ള ആൾക്കാരാണ് ഇവർ രണ്ടുപേരും എന്ന് പറയാണ് ഇവിടെ. അപ്പൊ ഇവിടെ ഈ നമ്മൾ പറഞ്ഞു, ഇപ്പൊ ഈ എന്താ പറയാ, അവ്യക്തഗതവാദികൾ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് നോളജ് ഉണ്ടാവും, അതായത് അവർക്ക് ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും. അവർ ഈ വേദാന്തങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരുടെ ജ്ഞാനം
പോരാ. ഭഗവാനെ മനസ്സിലാക്കാൻ അവരുടെ ജ്ഞാനം പോരാ. കാരണം എന്തെല്ലാം വേദങ്ങൾ പഠിച്ചിട്ടും ഭഗവാനെ മനസ്സിലാക്കണം എന്നില്ല. കാരണം ഭഗവാനെ സ്വയം ഭഗവാൻ വിചാരിക്കണം. എന്നാൽ മാത്രമേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഭഗവാന്റെ കരുണ മൂലം, ഭഗവാന്റെ അനുഗ്രഹം വേണം നമുക്ക് ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ. നമുക്ക് ഭഗവാനോട് വിശ്വാസം വേണം. ആ ഭഗവാനോട് വിനയത്തോടെ, ഭഗവാന്റെ ആദരവോടെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ മാത്രമാണ്, ഭഗവാന്റെ കരുണത്താൽ മാത്രം നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഒരുപാട് വേദങ്ങൾ പഠിച്ചിട്ടോ ഒരുപാട് ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. കാരണം ബ്രഹ്മാവ് പോലും ബ്രഹ്മസംഹിത രചിച്ചപ്പോൾ അതിൽ പറയുന്നുണ്ട്, വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തോ. അതായത് വേദങ്ങൾ എന്തൊക്കെ പഠിച്ചാലും ദുർലഭം, അതില് നിനക്ക് ഭഗവാനെ കിട്ടില്ല, ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല, എളുപ്പമല്ല. പക്ഷേ അദുർലഭം ആത്മഭക്തവും, ആരാണോ ഭഗവാന്റെ ഹൃദയത്തിൽ വസിക്കുന്നത്, ഏതൊരു ഭക്തന്റെ ഹൃദയത്തിലാണോ ഭഗവാൻ വസിക്കുന്നത്, ഏതു നിമിഷവും ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ എന്താണ്? അദുർലഭം. അവൻ ഒരു പ്രയാസം കൂടാതെ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയും, ഒരു പ്രയാസം കൂടാതെ ഭഗവാനെ പ്രാപിക്കാൻ കഴിയുമെന്ന് ബ്രഹ്മാവ് പോലും പറയുന്നുണ്ട്. नाहं प्रकाश सर्वस्य योगमाया समावृतः मूढोऽयं नाभिजानाति ലോകോ മാമവചം അവ്യയം. ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. ഭഗവാൻ വീണ്ടും വീണ്ടും പറയണം അല്ലെ, ആർക്കാണോ ബുദ്ധി ഇല്ലാത്തത്, ആരാണോ മൂഢന്മാര്, അവർക്കൊരിക്കലും ഞാൻ പ്രത്യക്ഷമാവില്ല. ഈ മൂഢന്മാർ എന്ന് പറഞ്ഞാൽ ഭഗവാനെ ശരണം പ്രാപിക്കാത്ത ആൾക്കാർക്ക്. അവർക്ക് ബുദ്ധി ഉണ്ടായിരിക്കും, പക്ഷെ ആ ബുദ്ധി കൊണ്ടൊന്നും ഭഗവാനെ കിട്ടില്ല. അതാണ് പറയുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കാതെ ഭഗവാനെ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയും ആയ ഭഗവാൻ ഞാനാണെന്ന് അവർ അറിയുന്നുമില്ല. ഭഗവാൻ എന്താണ്? അജനാണ്. അജൻ എന്ന് പറയുമ്പോൾ ജനനമില്ലാത്തത്. അജൻ എന്ന് പറഞ്ഞ ജനനമില്ലാത്തത്. അവ്യയം എന്ന് പറഞ്ഞ നാശരഹിതനായ ഒരു ആളാണ്. ആര്? ഭഗവാൻ. ഭഗവാൻ നാശരഹിതനായിട്ടുള്ള ആളാണ് ഭഗവാൻ. ഭഗവാന് നാശം തന്നെ, എന്താ പറയാ, ജനന മരണങ്ങൾ ഇല്ലാത്തവനാണ് ഭഗവാൻ. അത് അവര് മനസ്സിലാക്കുന്നില്ല. ഭഗവാനെ എന്തുകൊണ്ട് അവർ മനസ്സിലാക്കുന്നില്ല? അതായത് ഭഗവാന്റെ യോഗമായ, എന്താണ്, ഭഗവാന്റെ അന്തരംഗ ശക്തിയായ യോഗമായ അവരെ എന്താ പറയാ മറച്ചു വെക്കുന്നു. ഭഗവാനെ മറച്ചു പിടിക്കുകയാണ്. ഇപ്പോ സൂര്യനെ കാണാൻ നമുക്ക് ആകാശത്തിൽ അല്ലെ, ചില സമയത്ത് മേഘങ്ങൾ വരുമ്പോ എന്താണ്, സൂര്യനെ മറച്ചു വെക്കുന്നു എന്നും പറഞ്ഞിപ്പോ സൂര്യനെ മേഘം മറച്ചു വെക്കാൻ കഴിയില്ല. കാരണം അത് ജസ്റ്റ് നമ്മുടെ ആ കണ്ണുകൾക്ക് സൂര്യനെ കാണാൻ പറ്റുന്നില്ല. ആ താൽക്കാലികമായിട്ട് നമുക്കത് സൂര്യനെ കാണുന്നില്ല. കാരണം മേഘങ്ങൾ വന്നിരിക്കുകയാണ് ബിറ്റ്വീൻ അല്ലെ, ആ നമുക്കും സൂര്യനും തമ്മിൽ എന്താണ്, ആ മധ്യത്തിൽ എന്താണ്, മേഘങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ സൂര്യനെ കാണാൻ കഴിയുന്നില്ല. എന്നും പറഞ്ഞ് സൂര്യനെ മറച്ചു പിടിക്കാനുള്ള കഴിവ് മേഘങ്ങൾക്കില്ല അല്ലെ. അതേപോലെ ഭഗവാനെ മറച്ചു പിടിക്കാൻ ആർക്കും പറ്റില്ല. പക്ഷെ ഭഗവാനുണ്ട്. പക്ഷെ നമുക്കും ഭഗവാനും തമ്മിൽ എന്താ, മധ്യത്തിൽ എന്താ നിൽക്കുന്നത്? ഭഗവാന്റെ യോഗശക്തി, യോഗമായ. ഭഗവാൻ പറയുന്നില്ല, യോഗമായ എന്നെ മറച്ചു പിടിക്കുകയാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ കാണണമെങ്കിൽ ആ കർട്ടൻ എന്ന് നമ്മൾ പറയും, ആ യോഗമായ എന്നുള്ള ആ കർട്ടൻ നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയും. പക്ഷെ അങ്ങനെ ഭഗവാനെ ദർശിക്കണമെങ്കിൽ, ആ കർട്ടൻ നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം. അതിന്റെ ആദ്യത്തെ പടി നാമജപം. ഇത് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാകുള്ളൂ. അപ്പൊ നമുക്ക് ഭഗവാനെ കാണാനും ദർശിക്കാനും ഒക്കെ കഴിയും. അതാണ് ഭഗവാന്റെ രണ്ട് ശക്തി ഏതാണ്? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറയുമ്പോൾ യോഗമായ, ബഹിരംഗ ശക്തി എന്ന് പറയുമ്പോൾ മഹാമായ. അപ്പൊ അന്തരംഗ ശക്തി ആരാണ്? രാധാറാണി. ബഹിരംഗ ശക്തി ആരാണ്? ദുർഗാദേവി. മായാദേവി എന്ന് പറയും, ദുർഗാദേവി എന്ന് പറയും. അപ്പൊ ദുർഗാദേവിക്ക് എന്താ ജോലി? മേൽനോട്ടം. ഈ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചം കാണുന്ന ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ മേൽനോട്ടമാണ് ഈ ദുർഗാശക്തിയുടെ ജോലി. അതാണ് ബഹിരംഗ ശക്തി, ഭഗവാന്റെ രണ്ട് ശക്തികൾ. അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. കൃഷ്ണൻ ഈ ലോകത്ത്, എന്താ പറയാ, ലോകത്തുണ്ടായിരുന്നെങ്കിലും, എന്താ പറയാ, ഭഗവാൻ ഈ ലോകത്ത് അവതരിക്കുമ്പോഴും അന്ന് ഏവർക്കും ദൃശ്യനായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇന്നും ഏവർക്കും പ്രത്യക്ഷീഭവിക്കുന്നില്ല എന്ന് ചിലർ ചോദിച്ചേക്കാം അല്ലെ. ഭഗവാൻ ദ്വാപരയുഗത്തില് അവതരിച്ചു, എന്നിട്ട് അന്ന് അവതരിച്ചെങ്കിൽ, അന്ന് ഭഗവാൻ എല്ലാവർക്കും ദൃശ്യനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഭഗവാൻ ഇപ്പോഴും പ്രത്യക്ഷീഭവിക്കുന്നില്ല എല്ലാവർക്കും എന്ന ഒരു ചോദ്യം വരാം എല്ലാവർക്കും. അപ്പൊ എന്താ പറയുന്ന അതിന് ഉത്തരം? വാസ്തവത്തിൽ അദ്ദേഹം എല്ലാവർക്കും പ്രത്യക്ഷീഭവിക്കണം എന്നില്ല. ആ കൃഷ്ണൻ ഭഗവാനെ എല്ലാവർക്കും മനസ്സിലാകണം എന്നില്ല. ഭഗവാൻ അവതരിക്കുമ്പോൾ എല്ലാവർക്കും ഭഗവാനെ മനസ്സിലാക്കണം എന്നില്ല. അതാണ് കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ നമുക്കറിയാം, കുറച്ചുപേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഇപ്പൊ ഭഗവാൻ നമുക്കറിയാം, എന്താ പറയാ, ദ്വാപരയുഗത്തിൽ അവതരിച്ചപ്പോഴും ഭഗവാനെ ഭഗവാനായിട്ട് മനസ്സിലാക്കാൻ ആർക്കാ കഴിഞ്ഞിട്ടുള്ളത്? പാണ്ഡവർക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ. ഭീഷ്മർക്ക് കഴിഞ്ഞു, പാണ്ഡവർക്ക് കഴിഞ്ഞു. പക്ഷേ ഭഗവാനെ ഭഗവാനായിട്ട് മനസ്സിലാക്കാൻ ദുര്യോധനന് കഴിഞ്ഞിട്ടില്ല.
പിന്നെ ധൃതരാഷ്ട്രർക്ക് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ്? അതാണ് പറയുന്നത്. ഭഗവാൻ സ്വയം അവതരിക്കുമ്പോഴും ഈ അല്പബുദ്ധികളായ ആൾക്കാർക്ക്, മന്ദബുദ്ധികളായ ആൾക്കാർക്ക് ഭഗവാനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയണം എന്നില്ല. അതാണ് പറയുന്നത്. കാരണം എന്താണ്? നമുക്ക് ആ ഒരു, പറഞ്ഞില്ലേ, നമ്മുടെ ആ വീക്ഷണം നമ്മൾ മാറ്റണം. എന്താണ്? നമുക്ക് ആ വീക്ഷണം, ഭഗവാനെ നോക്കുന്ന, കാണുന്ന രീതി നമുക്ക് മാറ്റണം. മനസ്സുകൊണ്ട്, അല്ലെ, ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാനും മനസ്സിലാക്കാനും കഴിയുള്ളൂ. ഇപ്പൊ 26-30 ശ്ലോകം വരെ എന്താ പറയുന്നത്? വ്യാമോഹിതരായ ജീവജാലങ്ങളും പിന്നെ ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയും, അതിനെക്കുറിച്ചാണ് ഇപ്പോ പറയാൻ പോകുന്നത്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. അപ്പൊ ഭഗവാൻ പറയാണ് ഭൂതഭാവി വർത്തമാനം. അപ്പോ അങ്ങനെ ഭഗവാന് എല്ലാം മനസ്സിലാവും. എന്തൊക്കെ സംഭവിച്ചു, ഇനി എന്താണ് വരാൻ പോകുന്നത്, ഇനി ഇപ്പൊ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാം ഭഗവാൻ അറിയാം. അത് നമുക്ക് മനസ്സിലാക്കാം, അല്ലെ. മേലിൽ വരാൻ പോകുന്നതും എല്ലാം ഭഗവാൻ അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് പരിചിതരാണ്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് എല്ലാവരും. കാരണം നമുക്കറിയാം, ഈ അർജുനൻ ചോദിച്ചു, അല്ലെ, 4-ാമത്തെ അധ്യായത്തിൽ അർജുനൻ ചോദിച്ചു. ആരോട്? കൃഷ്ണനോട് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, ഞാൻ വിവസ്വന് ഇതൊക്കെ പറഞ്ഞു കൊടുത്തു ഉപദേശം എന്ന്. അത് ഞാൻ എങ്ങനെ മനസ്സിലാക്കാമെന്ന് അർജുനൻ ചോദിച്ചു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു? എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞുപോയി, പക്ഷെ നിനക്കതൊന്നും ഓർമ്മയില്ല, പക്ഷെ എനിക്കതെല്ലാം ഓർമ്മയുണ്ടെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് ഊഹിക്കാം, കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗവാൻ ആർക്ക്? വിവസ്വന് ഈ ഉപദേശം നൽകിയത്. അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാകുന്ന? ഭഗവാൻ അനാദിയാണ്. ഭഗവാന് ആദി അന്ത്യങ്ങളൊന്നും ഇല്ല ഭഗവാന്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഭഗവാൻ എത്രയോ കാലം മുന്നേ ഉണ്ട്, ഇനിയും ഉണ്ടാകും, ഭഗവാൻ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ അംശങ്ങളായ ജീവസത്തകളും അതുപോലെ തന്നെയാണ്. പക്ഷെ ഈ മാറുന്നത് എന്താണ്? ശരീരങ്ങൾ മാത്രമാണ് ഭൗതികമായിട്ടുള്ളത്. പക്ഷെ ആ ജീവസത്ത ഉള്ളിലുള്ള ആ ആത്മാവ് ഒരിക്കലും മാറുന്നില്ല. അത് എന്താ പറയാ, ശാശ്വതമായതാണ്, അനശ്വരമായ ഒരു സംഭവമാണ്. അതാണ്. പക്ഷെ അതുകൊണ്ട് എന്താണ്? ഭഗവാന് ഈ ജീവാത്മാക്കളെയെല്ലാം സുപരിചിതമാണ്. ഭഗവാന് നല്ലതുപോലെ അറിയാം ഓരോ ആത്മാക്കള് എന്തായിരുന്നു, ഇനി എന്താകും, ഇപ്പോഴെന്താണ്, എല്ലാം സുപരിചിതമാണ്. കാരണം എന്താണ്? നമുക്കറിയാം, ഒരേ വൃക്ഷത്തിന്റെ ഒരു കൊമ്പിൽ ഇരിക്കുന്ന 2 പക്ഷികൾ, അല്ലെ, ഒന്ന് ജീവാത്മാവും ഒന്ന് പരമാത്മാവും. അപ്പൊ ജീവാത്മാവ് ഓരോ കൊമ്പിൽ നിന്ന് ഇങ്ങനെ ചാടി ചാടി പോകുമ്പോഴും, ഓരോ ജന്മം എടുക്കുമ്പോഴും, ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും കൂടെ ആര് പോകുന്നു? ഭഗവാൻ പോകുന്നു. അതിന്റെ കൂടെ തന്നെ പോകുന്നു. കാരണം എന്താണ്? ഭഗവാൻ ആ എല്ലാവരുടെയും സുഹൃത്താണ്, അഭ്യുദയകാംക്ഷിയാണ്. അപ്പൊ ആ ജീവാത്മാവിന്റെ പിന്നിൽ തന്നെ ഭഗവാനും പോകുന്നു. പക്ഷെ ആ ജീവാത്മാവ് പരമാത്മാവ് എന്ന ആ പക്ഷിയെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് മാത്രം. എപ്പോഴാണോ നോക്കുന്നത്, ആ സമയം നമുക്ക് ഭഗവാൻ എന്ത് അറേഞ്ച് ചെയ്യും? നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഗുരുവിനെ തരും. അങ്ങനെയാണ് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഭഗവാന്റെ കാര്യങ്ങളിലെ ഒരു ആസക്തി ഉണ്ടാകുന്നതൊക്കെ എപ്പോഴാണ്? ഈ ജീവാത്മാവെന്ന ആ പക്ഷി പരമാത്മാവെന്ന പക്ഷിയെ തിരിഞ്ഞു നോക്കുമ്പോൾ. അങ്ങനെ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. കൂടെ തന്നെ ഉണ്ട് ജീവാത്മാവിന്റെ കൂടെ പരമാത്മാവ്. പക്ഷെ അതുകൊണ്ട് നമ്മളിപ്പോ ഏത് ജന്മം എടുത്താലും, ഇന്നിപ്പോ ഞാൻ ഒരു സ്ത്രീയായിട്ട് ഇവിടെ ഇരിക്കുമ്പോ എന്റെ കൂടെ പരമാത്മാവുണ്ട്. അതേപോലെ ഞാൻ അടുത്ത ജന്മം എന്റെ കർമ്മം അനുസരിച്ച് ഞാൻ വേറെ ഒരു മൃഗത്തിന്റെ ശരീരം എടുക്കുമ്പോഴും അവിടെ എന്റെ കൂടെ ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ എവിടെ പോകുമ്പോഴും എന്റെ കൂടെ ആര് വരുന്നുണ്ട്? ഭഗവാൻ വരുന്നുണ്ട്. അത് പരമാത്മാ രൂപത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് സുപരിചിതമാണ് നമ്മളൊക്കെ തമ്മിൽ. നമുക്കറിയുന്നില്ല, പക്ഷെ ഭഗവാന് നമ്മളെല്ലാവരെയും നല്ലതുപോലെ അറിയാം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭൗതിക ലോകത്തിൽ സൂര്യനെയും ഗ്രഹ നക്ഷത്രാദികളെയും ഒപ്പം തന്നെ എന്താ പറയാ, മേഘങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. ആകാശത്തിൽ വെച്ച് ചിലപ്പോൾ ആ തേജോഗോളങ്ങളെ മേഘങ്ങൾ മറയ്ക്കാറുണ്ട്. പക്ഷേ നമ്മുടെ പരിമിത ദൃഷ്ടികളിൽ നിന്ന് മാത്രമേ ഇവ മറയുന്നുള്ളൂ. വാസ്തവത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മറയ്ക്കപ്പെട്ടിട്ടില്ല. അതാണ് നമ്മൾ പറയുന്നത്. ഒരിക്കലും നമുക്ക് അങ്ങനെ അല്ലെ, നമ്മുടെ ആ പരിമിത ദൃഷ്ടിയാണ് നമുക്ക് എന്താ ലിമിറ്റഡ് ആണ്. നമ്മുടെ വിഷൻ എന്ന് പറയില്ലേ, നമ്മുടെ വിഷൻ ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് നമുക്ക് കാണുന്നില്ല സൂര്യനെ, ചന്ദ്രനെ. അതെന്താണ്? ആ മേഘങ്ങള് താൽക്കാലികമായിട്ട് ആവരണം ചെയ്തിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. എന്താ പറയാ, മറച്ചു പിടിക്കുകയാണ്, അത്രയേ ഉള്ളൂ. അതേപോലെ ഭഗവാന്റെ യോഗമായ എന്നുള്ള ശക്തി ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് നമ്മളിൽ നിന്നും. പക്ഷെ നമുക്ക് കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം. അതൊക്കെയാണ് ഭഗവാൻ പറയുന്നത്. അത് താൽക്കാലികമാണ്. അതേപോലെ എന്താണ്? പരമപുരുഷനെ മറയ്ക്കാൻ
കഴിയില്ല. ആർക്കും തന്നെ ഭഗവാനെ പെർമനന്റ് ആയിട്ട് മറയ്ക്കാൻ ആരെ കൊണ്ടും പറ്റില്ല. കാരണം എല്ലാം ഭഗവാന്റെ തന്നെ ശക്തികളാണ്. അന്തരംഗ ശക്തിയായാലും ബഹിരംഗ ശക്തിയായാലും യോഗമായ മഹാമായ എല്ലാം ഭഗവാന്റെ തന്നെയാണ്. അപ്പൊ അവർക്ക് ഭഗവാനെ മറച്ചു പിടിക്കാൻ പറ്റില്ല. കാരണം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ള ശക്തികളാണ് അവെല്ലാം. തന്റെ അന്തരംഗ ശക്തിയിൽ അല്പബുദ്ധികൾക്ക് അദ്ദേഹം അവ്യക്തനാണ്. ആരാണോ അല്പബുദ്ധി ഉള്ളത് അവർക്ക് ഭഗവാൻ അവ്യക്തനാണ്. അല്ലെങ്കിൽ എന്താണ്, ശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാനെ എന്നും ദർശിക്കാൻ കഴിയും. അതാണ് ഭഗവാൻ പറയുന്നത്. ഇച്ഛാദ്വേഷ സമുത്തേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹ സർഗേയാന്തി പരന്തപ. ഹേ ശത്രുഞ്ജയ ഭരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്വങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ എന്താ പറയുന്നത്? ദ്വന്ദ്വ മോഹങ്ങൾ, രാഗദ്വേഷ, രണ്ട് കാര്യങ്ങൾ. രാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസയർ, നമ്മൾ പറയില്ല ആഗ്രഹം. രാഗം എന്ന് പറഞ്ഞാൽ ആഗ്രഹം. പിന്നെ ദ്വേഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു, നമ്മൾ പറയില്ലേ, ഈർഷ്യാലു ആവുന്ന ആ സ്വഭാവം, നമുക്ക് അസൂയ മനോഭാവം. അസൂയ മനോഭാവം, ഈ രണ്ടാണ് നമ്മളിവിടെ കുടുക്കി വെക്കുന്നത്. അപ്പൊ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഈ ഭഗവാന്റെ അംശമാണ്. പക്ഷെ നമ്മൾ ഇവിടെ വരുമ്പോ എന്താ സംഭവിച്ചു പോകുന്നത് നമുക്ക് എന്ന് പറഞ്ഞാല്, നമ്മൾ മറന്നു പോവാണ്. നമ്മുടെ മൂലസ്വരൂപമായത് എന്താണ്? ഭഗവാന്റെ നിത്യസേവകൻ എന്ന ആ ഒരു കാര്യം നമ്മൾ മറന്നു പോവാണ്. നമ്മൾ ഈ മായാശക്തിയുടെ പിടിയിലാകുമ്പോൾ നമുക്ക് രാഗം ഉണ്ടാകുന്നു, ദ്വേഷം ഉണ്ടാകുന്നു. രാഗം എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ, ദ്വേഷം എന്ന് പറഞ്ഞാൽ അസൂയ മനോഭാവം, ഇതൊക്കെ നമുക്കുണ്ടാകുന്നു. അപ്പൊ ഇവയ്ക്ക് വഴങ്ങി നമ്മൾ എന്താണ്, മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, സായുജ്യമുക്തി എന്ന് പറഞ്ഞില്ലേ, ഭഗവാന്റെ ആ വെളിച്ചത്തിലേക്ക് ലയിക്കണം. അപ്പൊ അത് ഏകീഭവിക്കുകയാണ്. അങ്ങനെ സംഭവിക്കില്ല. കാരണം നമ്മൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് ആ അംശമായി തന്നെ നിലകൊള്ളും. നമ്മൾ അതല്ല വിശദേ തദനന്തരം എന്ന് പറയും. അതായത് നമ്മൾ ഭഗവത് ധാമത്തിലേക്ക് പോകുമ്പോഴും നമ്മുടെ ആ വ്യക്തിത്വം നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ആ സേവകന്റെ മൂല സ്വരൂപത്തിൽ നമ്മൾ ഭഗവാനെ സേവനം അനുഷ്ഠിക്കും. അല്ലാതെ നമ്മൾ ഭഗവാനിൽ ഏകീകരിക്കുന്നില്ല. ഒരു പച്ചക്കിളി ഇപ്പൊ പച്ച മരത്തിലേക്ക് കയറുമ്പോൾ പച്ചക്കിളി മരത്തിൽ ഒന്നായി എന്ന് പറയുന്നില്ല. പച്ചക്കിളി മരത്തിലേക്ക് കയറുമ്പോൾ അത് ഫലങ്ങൾ ആസ്വദിക്കാൻ കയറുന്നതാണ്. അതേപോലെ നമ്മൾ ഭഗവത് ധാമത്തിലേക്ക് എത്തുമ്പോൾ ഭഗവാനായിട്ട് ഏകീകരിക്കുന്നില്ല. നമ്മൾ അവിടെ ചെന്ന് നമ്മുടെ നിത്യസേവനം അനുഷ്ഠിക്കാനാണ്. അതേപോലെ വിഡ്ഢികൾ എന്താ ചിന്തിക്കുക? നമ്മൾ എന്താ ഭഗവാനോട് ഏകീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇതാണ് ആഗ്രഹം, ഇച്ഛ, അതായത് രാഗ. ഇതാണ് രാഗ. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈശാലു ആവുകയും ചെയ്യും. ഇതാണ് ആഗ്രഹം. എന്താണ്? ഭഗവാൻ, നമ്മൾ പറയില്ലേ ഇച്ഛ ദ്വേഷ. അപ്പൊ ഇച്ഛ എന്ന് പറഞ്ഞ എന്താണ്? ആഗ്രഹം, ഭഗവാനോട് ഒന്നാകണം എന്നുള്ള ആഗ്രഹം. പിന്നെന്താണ്? കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ നമുക്ക് ഈർഷ്യ, അതാണ് ദ്വേഷ. ഇച്ഛ ദ്വേഷ സമുത്തേന. അപ്പൊ ദ്വേഷ എന്ന് പറഞ്ഞ ഈർഷ്യാലു. ഭഗവാന്റെ ആ ഭഗവത് ഭാവത്തിൽ നമുക്കൊരു ഈർഷ്യ വരികയാണ്, അസൂയ. അതാണ് ഈർഷ്യാലു ആവുകയും ചെയ്യും. ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തികളിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് രാഗദ്വേഷങ്ങളാൽ വ്യാമോഹിതരായ ഒരു ശുദ്ധ ഭക്തന്മാർക്ക് അറിയാം. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ എന്താണ്? ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തി മൂലമാണ് അവതരിക്കുന്നത്. നമുക്ക് 6-ാമത്തെ അധ്യായത്തിൽ അത് വരുന്നുണ്ട്. അപ്പൊ ഭഗവാൻ 4-ാമത്തെ അധ്യായത്തിൽ വരുന്നുണ്ട്. അപ്പൊ അത് പറയുന്നുണ്ട്, ഭഗവാൻ എപ്പോഴൊക്കെ ഭൂമിയിൽ അവതരിക്കുന്നുണ്ടോ ഭഗവാന്റെ അന്തരംഗ ശക്തി മൂലമാണ്. ആത്മമായയാ എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ ആത്മമായയാണ് ഭഗവാൻ ഇവിടെ എന്താ പറയാ അവതരിക്കുന്നത്. അല്ലാതെ ഭഗവാൻ ഈ കാണുന്ന ഭൗതിക പ്രകൃതി മൂലമല്ല ഭഗവാൻ എന്താ പറയാ അവതരിക്കുന്നത്. അത് നമ്മൾ ഒരു ശുദ്ധ ഭക്തൻ അത് മനസ്സിലാക്കിയിരിക്കും. യേശാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വ മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ എന്താണ്? അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ കഴിയുക. അപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്താണ്? പൂർവ്വജന്മങ്ങളിലും നമ്മൾ കഴിഞ്ഞ ജന്മത്തിലും പിന്നീട് ഈ ജന്മത്തിലും നമ്മുടെ എന്താ പറയാ പുണ്യകർമ്മങ്ങൾ ചെയ്തവർ, പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ, പിന്നെ അവരുടെ പാപകർമ്മങ്ങളെല്ലാം നിർമാർജനം ചെയ്ത് എല്ലാ പാപകർമ്മങ്ങളും നീങ്ങിക്കഴിഞ്ഞ് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന്, നമ്മൾ പറഞ്ഞില്ലേ ഈ ദ്വന്ദ്വമോഹം, ഇച്ഛ ദ്വേഷ, പിന്നെ സുഖ ദുഃഖം, ഈ ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെയുള്ളവർക്ക് എന്താണ്? ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. ഭഗവാന്റെ സേവനത്തിൽ ആർക്കാണ് എന്താ പറയാ ആർക്കാണ് ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കാൻ കഴിയുന്നത്? കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും പാപത്തിൽ നിന്നും മുക്തരായവർക്കും പിന്നെന്താണ്
ആ പുണ്യകർമ്മങ്ങൾ ഉദിച്ചിരിക്കണം. അതായത് നമ്മുടെ പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടാവണം. നമ്മൾ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുക്തനാവണം എന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെ സേവിക്കേണ്ടതാണ്. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുകയാണ് മുക്തനാവണം, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ മുക്തരാകണം, ലിബറേഷൻ എന്ന് പറയില്ലേ, മോക്ഷം കിട്ടണം. നമ്മൾ മുക്തരാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കണം. എന്താണ് അത്? ആ സംഘമാണ്, ആ സത്സംഗം. അതാണ് ഭഗവാന്റെ ഭക്തന്മാരെ, എന്താണ് പരിശുദ്ധമായ ഭക്തന്മാരെ നമ്മൾ സേവനം അനുഷ്ഠിക്കണം, നിർദ്ദേശിക്കുന്നു. അത് ഭാഗവതം നിർദ്ദേശിക്കുന്ന കാര്യമാണ്. മഹത് സേവ, ഇതാണ് പറയുന്നത്. മഹത് സേവ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പരിശുദ്ധരായ ഭക്തന്മാരെ സേവിക്കുന്നത്, അതാണ് മഹത് സേവ. പിന്നെ ദ്വാരമാഹുർ വിമുക്ത, ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാർക്ക് എന്താണ്? സഹവാസം. ആരാണോ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാർ, അവരുടെ സഹവാസം എങ്ങനെയുള്ളതാണ്? തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ നമ്മൾ ആ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരുമായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ നമ്മൾ എന്താണ്? നമ്മളും തമോ ഗുണത്തിലാണ് വരുന്നത്. അതാണ് പറയുന്നത്. ജീവിതത്തിലേക്കുള്ള അത് വഴിയൊരുക്കും നമുക്ക്. ഏതിലേക്ക്? തമോ ഗുണത്തിലേക്ക്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ സംഘത്തിൽ ഇരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ മാത്രമാണ് നമുക്കൊരു മുക്തിക്ക് മാർഗം എന്താ പറയുക, തെളിയുന്നത്. അല്ല എങ്കിൽ, നമ്മളിപ്പോ ഭഗവാന്റെ ഭക്തന്മാരുടെ സംഘം അല്ല നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, നമ്മൾ ചെയ്യുന്ന സഹവാസം എന്താണ്? മറ്റുള്ള ഈ ഭൗതികതയിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ കൂടെയാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ, നമ്മൾ തമോ ഗുണത്തിലാണ് നമ്മുടെ ജീവിതത്തിലേക്ക്, തമോ ഗുണത്തിനുള്ള ആ ജീവിതത്തിലേക്കാണ് നമ്മൾ വഴിയൊരുക്കുന്നത് എന്ന് ഭഗവാൻ പറയാണ്. ജരാമരണ മോക്ഷായ മാമാശ്രിത്യ യതന്തിയേ തേ ബ്രഹ്മ തദ്വിദുഹു കൃത്സ്നാമധ്യാത്മം കർമ്മചാകിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം. എന്താ ആ വേർഡ് കാണുന്നില്ല കേട്ടോ, എന്താ കാണുന്നില്ല അവിടെ. മോചനം നേടുന്നതാണോ അത് കാണുന്ന? മോചനം നേടാൻ ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ. ഓക്കെ, താങ്ക് യു. അതാണ് പറയുന്നത്. അപ്പം എന്താ പറഞ്ഞ? വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്തിൽ എന്നെ ആശ്രയിക്കുന്നു. അപ്പം നമ്മളിപ്പോ പറഞ്ഞില്ലേ, നമുക്കിപ്പോ നമ്മൾ 4 രോഗങ്ങളെ കുറിച്ച് പറഞ്ഞു. ഭവരോഗങ്ങൾ. ഏതൊക്കെയാണ് ഭവരോഗങ്ങൾ? 4 ഏതാണ്? ഇതാണ്. അപ്പൊ ജന്മം, മൃത്യു, ജരാവ്യാധി ഭവരോഗങ്ങളാണ്. അപ്പൊ കാരണം നമ്മുടെ ഭൗതിക പ്രപഞ്ചം ഭവസാഗരം, അപ്പൊ ഭവരോഗങ്ങളാണ്. ഇതിൽ നിന്ന് നമുക്ക് മോചനം വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനെ ആശ്രയിക്കണം. ഭഗവാന്റെ ഭക്തിഭരിതമായ സേവനത്താൽ നമ്മൾ ഭഗവാനെ ആശ്രയിക്കണം. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി നമ്മൾ പൂർണ്ണ ജ്ഞാനമുള്ള അവർ എന്താണ്? വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പൊ അതാ ഭഗവാൻ പറയുന്നത്. ആരാണോ ഭഗവാനെ ആശ്രയിക്കുന്നത് അവർക്ക് എന്താ കിട്ടുന്നത്? ഭഗവത് പ്രാപ്തി ഉണ്ടാകും. നമ്മൾ അല്ലെങ്കിൽ ഈ ഭവരോഗത്തിൽ തന്നെ നമ്മൾ എന്താ പറയാ, ജന്മം ഉണ്ടാവും, മൃത്യു ഉണ്ടാവും, മരണം, പിന്നെ എന്താ പറയാ, ജരാവ്യാധി, അതായത് വാർദ്ധക്യം ഉണ്ടായിരിക്കും, രോഗമുണ്ടായിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് മോചനം വേണമെങ്കിൽ ഭഗവാനെ നമ്മൾ ആശ്രയിക്കണം. ഭഗവാന്റെ സേവനം നമ്മൾ അനുഷ്ഠിക്കണം. ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന കൃഷ്ണന്റെ വിശിഷ്ടധാമത്തിൽ ബുദ്ധി കുറഞ്ഞ ബ്രഹ്മ സാക്ഷാത്കാരം ലഭിച്ചവർക്ക് പോലും പ്രവേശനമില്ല. നമ്മൾ പറഞ്ഞില്ലേ ബ്രഹ്മ സാക്ഷാത്കാരം എന്താണ്? ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനെ മനസ്സിലാക്കുന്നത് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അപ്പൊ ആ ഫസ്റ്റ് സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം നേടിയ ആൾക്കാർ, അതായത് സായുജ്യമുക്തി, ആ സായുജ്യമുക്തി നേടിയവർക്ക് പോലും ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം ഇല്ല. വാസ്തവത്തിൽ കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നവനെ ബ്രഹ്മൻ എന്ന് വിളിക്കപ്പെടാൻ അർഹതയുള്ളൂ. അപ്പൊ ആരാണോ ഭഗവാന്റെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത് അങ്ങനെയുള്ള വ്യക്തിയെ മാത്രമാണ് നമ്മൾ ബ്രഹ്മം, ഭഗവാൻ പറഞ്ഞില്ലേ ബ്രഹ്മം തന്നെ. അപ്പൊ അങ്ങനെയുള്ളവരെ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ ബ്രഹ്മം എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ബ്രഹ്മ സായുജ്യം നേടിയാൽ പോലും നമുക്കത് എന്താ പറയാ, ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം നമുക്ക് അത് ലഭിക്കുന്നില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ശരിക്കും കൃഷ്ണന്റെ ലോകം പ്രവേശിക്കാൻ, എന്താ പറയാ, പ്രാപിക്കാൻ യത്നിക്കുന്നതിന് എന്താ പറയാ, യാതൊരു മിഥ്യാധാരണയും ഇല്ലാത്തവർ ബ്രഹ്മൻ തന്നെ. ഇവിടെ ഈ അക്ഷരം കാണുന്നില്ല. എന്താ ഇവിടെ എഴുതിയിട്ടുള്ള? ഇവിടെ കാണുന്നില്ല. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ഓക്കെ, ബ്രഹ്മൻ തന്നെ.
യാതൊരു മിഥ്യാധാരണയും ഇല്ലാത്തവർ എന്താണ് ബ്രഹ്മം തന്നെ എന്ന് പറയണം. അതായത് നമ്മളിപ്പോ ബ്രഹ്മ സായുജ്യം നേടിയാലും കൂടിയിട്ട് നമുക്കതൊരു ഇതല്ല, നമുക്ക് എന്താണ് യോഗ്യതയല്ല. നമുക്കിപ്പോ ഗോലോക വൃന്ദാവനം പോകാൻ പറ്റും എന്ന് വിചാരിക്കാൻ പറ്റില്ല. പക്ഷെ ആരാണോ കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് അവര് നമ്മൾ പറയാം, അവര് ബ്രഹ്മം എന്ന് നമുക്ക് പറയാം. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോ സായുജ്യ മുക്തി നമ്മൾ പറഞ്ഞില്ലേ, 4 തരം മുക്തിയുണ്ട്: സായുജ്യ, സാമീപ്യ, സാഷ്ടി, സാലോക്യ. പക്ഷെ ഈ സായുജ്യ മുക്തി എന്താണ്? അത് ശാശ്വതമായ മുക്തിയല്ല. അതുകൊണ്ടാണ് പറയുന്നത് സായുജ്യ മുക്തി ബ്രഹ്മസാക്ഷാത്കാരം അവിടെ വരെ എത്തിക്കുള്ളൂ. പക്ഷെ അത് ശാശ്വതമായ മുക്തിയല്ല. വീണ്ടും നമ്മൾ ഭൂമിയിൽ വന്ന് ജനിക്കണം. ബാക്കിയുള്ള 4 മുക്തികളും ശാശ്വതമായ മുക്തികളാണ്. സാഷ്ടി, സാമീപ്യ, സാലോക്യ, സാരൂപ്യ, 4 ശാശ്വതമായ മുക്തികളാണ്. സാധിഭൂതാദി ദൈവം മാം സാധിയജ്ഞം ച യേ വിദുഹു പ്രയാണകാലേപി ച മാം തേ വിദുർയുക്ത ചേതസഹ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ സ്മരിക്കാൻ പറ്റും മരണസമയത്ത് എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയുള്ളവർക്കാണ്? എപ്പോഴും എന്നെ അറിയുകയും ഭഗവാനെ കുറിച്ച് അറിയുന്നവർക്ക്. ആദ്യത്തെ എന്താ പറയണേ? എപ്പോഴും ഭഗവാനെ അറിയുന്നവരും, പിന്നെന്താണ്? എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുന്നവരും. അങ്ങനെ ആരാണോ ഭഗവാനെ കുറിച്ചുള്ള എപ്പോഴും ബോധം പുലർത്തുന്നതും, പിന്നെ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാരാണ് ഭഗവാൻ. നമ്മളത് 5-ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചു. 5-ാമത്തെ അധ്യായം 29-ാം ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു. അതാണ് ശാന്തി മന്ത്രം, അതിലുണ്ടത്. അപ്പൊ അതാണ് എല്ലാ യജ്ഞങ്ങളുടെയും എല്ലാ ദേവന്മാരുടെയും ആരാണ്? ഭഗവാൻ അധിപനാണ്, ഭഗവാൻ നിയന്താവാണ് ഭഗവാൻ. പിന്നെ അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾക്ക്, അങ്ങനെ മനസ്സിലാക്കുന്ന ഒരാൾക്ക് എന്താണ്? മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ കഴിയും. അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ ഞാൻ ഒരു കാര്യം പറഞ്ഞത് അല്ലെ, വരാഹപുരാണത്തിൽ ഭഗവാൻ പറയുന്നു, അഥവാ ഇനിയിപ്പോ ഇത്രയും ചെയ്തിട്ടും മരണസമയത്ത് നമുക്ക് ഭഗവാനെ ഓർമ്മ വന്നില്ലെങ്കിൽ ഭഗവാൻ സ്വയം ഭഗവാൻ എന്താണ്? നമ്മളെ ഓർക്കുന്നു. ഭഗവാൻ ഓർമ്മയായി നമ്മുടെ അടുത്തേക്ക് ഭഗവാൻ തന്നെ എത്തുന്നു. യദി വാതാദി ദോഷേണ മദ്ഭക്തോ ന ച മാം സ്മരേത് അഹം സ്മരാമി മദ്ഭക്ത നയാമി പരമാം ഗതിം. അതായത് എന്നെ ജീവിതകാലം മുഴുവൻ ഓർത്ത ഭക്തന്, സേവനം അനുഷ്ഠിച്ച ഭക്തന് മരണസമയത്ത് എന്നെ ഓർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ അവനെ ഓർക്കുന്നു. ഞാൻ അവന്റെ അടുത്തേക്ക് ഓർമ്മയായി വന്ന് ഞാൻ അവനെ എന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെയാണ്. അപ്പോ ഭഗവാനെ അറിയണം, എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. സർവ്വയജ്ഞങ്ങളുടെയും ദേവന്മാരുടെയും നിയന്താവ് ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മരണസമയത്ത് ഭഗവാനെ തീർച്ചയായിട്ടും ഓർക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറയാണ്. ഈ അധ്യായത്തിൽ പല വിഷയങ്ങളും നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്താണ്? ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവൻ, ബ്രഹ്മജ്ഞാനം, പരമാത്മജ്ഞാനം, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനം എങ്ങനെയാണ്, ഭവരോഗങ്ങളിൽ നിന്ന് നമുക്ക് എങ്ങനെ മോചനം നേടണം, പിന്നെ ഭഗവത് ആരാധന എന്നിങ്ങനെ പലതും ഉണ്ട് ഇവിടെ. ഈ അധ്യായത്തിൽ വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. കൃഷ്ണാവബോധം ശരിക്കും വളർന്നിട്ടുള്ള ഒരാള് ഈ വ്യത്യസ്തമായ പ്രക്രിയകളെ കാര്യമായി എടുക്കാറില്ല. നമുക്കറിയാം അല്ലെ, ഇങ്ങനെ വ്യത്യസ്തമായ ഓരോ കാര്യങ്ങളുണ്ടല്ലേ, ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നുള്ള പ്രക്രിയകളൊന്നും ശുദ്ധഭക്തന്മാർ കാര്യമായിട്ട് എടുക്കാറില്ല. അയാൾ കൃഷ്ണാവബോധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അയാൾ ഇതിലൊന്നും വിചലിതനാകാതെ അയാൾ എന്ത് ചെയ്യും? ഭഗവാന്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വാഭാവിക അവസ്ഥയെ പ്രഖ്യാപിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ നമ്മുടെ മൂലസ്വരൂപം എന്താണ്? ജീവാത്മാക്കളുടെ ഭഗവാന്റെ നിത്യദാസനാണ്. ഭഗവാൻ ആരാണ്? യജമാനനാണ്. ഭഗവാന്റെ അംശമായ നമ്മളെല്ലാം എന്താണ്? ഭഗവാന്റെ ദാസരാണ്. അപ്പൊ നമ്മുടെ ജോലി എന്താണ്? ഭഗവാനെ സേവനം അനുഷ്ഠിക്കുന്നതാണ് നമ്മുടെ ജോലി. അതാണ് മൂലസ്വരൂപം. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് എന്താണ്? ആ സ്വാഭാവിക അവസ്ഥയെ അവര് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ വാഞ്ചാകൽപതരുഭ്യശ്ച ഹരേ രാമ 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 ഹരേ ഹരേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്, ശീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കുന്നു. 15 എന്നല്ലേ ഇന്ന് ക്വസ്റ്റ്യൻസ്? ഹരേ കൃഷ്ണ. വായിച്ചോളൂ ക്വസ്റ്റ്യൻസ്. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 പേർ. ആരൊക്കെയാ? മൂഢന്മാർ,
നരാധമൻ മനുഷ്യാധമന്മാർ മായയാൽ ഉം. അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ നിരീശ്വരൻ. നിരീശ്വരവാദി. പിന്നെ അടുത്ത ചോദ്യം. ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 പേർ ആരെല്ലാം? ആരെല്ലാം? ദുഃഖിതർ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ജ്ഞാനി. ഓക്കെ. അടുത്തത്. ജ്ഞാനിയാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഉം. പൂർണ്ണജ്ഞാനമുള്ള ഭക്തനായതുകൊണ്ട്. പൂർണ്ണജ്ഞാനമുള്ള അതന്നെ പരമസത്യത്തെ കുറിച്ച് അറിവുള്ളത് കൊണ്ട് അവർക്ക് എന്താണ് പരമസത്യത്തെ കുറിച്ച് അറിവുണ്ടാവും. ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ കുറിച്ച് ഗ്രഹിച്ച ഒരു വ്യക്തിയായിരിക്കും ജ്ഞാനി. എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ ഗ്രഹിച്ച ഒരു വ്യക്തിയായിരിക്കും ജ്ഞാനി. അതുകൊണ്ടാണ് ഭഗവാന്റെ ജ്ഞാനി ഉത്തമൻ എന്ന് പറയുന്നത്. കാരണം അവരെപ്പോഴും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ആള് ഭഗവാന് വളരെ ഇഷ്ടമാണ്. അടുത്തത്. ജീവാത്മാക്കൾ ഭഗവാന്റെ വിശ്വ ശരീരത്തിലെ അംശമാകുന്നത് എങ്ങനെ? എങ്ങനെയാ? 4 കാര്യങ്ങൾ പറഞ്ഞില്ലേ ബ്രാഹ്മണന്മാര്? ബ്രാഹ്മണൻ ഭഗവാന്റെ ശിരസ്, ക്ഷത്രിയൻ കൈകൾ, വൈശ്യർ അരക്കെട്ട്, ശൂദ്രർ കാലുകൾ. കാലുകൾ. ഇതാണ് ഇങ്ങനെയാണ്. അടുത്തത്. അബുദ്ധയ എന്നാൽ എന്ത്? അബുദ്ധ എന്ന് പറഞ്ഞ എന്താ? ബുദ്ധി നഷ്ടപ്പെട്ടവർ. ആരാധിക്കുന്നവർ. അല്ല, ബുദ്ധി നഷ്ടപ്പെട്ടവർ. ബുദ്ധിശൂന്യന്മാർ. എന്താണ്? ബുദ്ധിശൂന്യന്മാർ. പിന്നെ അടുത്ത ചോദ്യം. ഈ അധ്യായത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഏതെല്ലാം? ഏതെല്ലാം ലാസ്റ്റ് നമ്മൾ പറഞ്ഞു. ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യർ, ജിജ്ഞാസു, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവർ, ബ്രഹ്മജ്ഞാനം, പരമാത്മാജ്ഞാനം, ജനന മരണ രോഗാദികളിൽ നിന്ന് മോചനം, ഭഗവ ആരാധന എന്നിവ. അതൊക്കെ തന്നെയാണ് ഈ 5 കാര്യങ്ങൾ. ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യന്മാർ, ജിജ്ഞാസു, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവൻ, ബ്രഹ്മജ്ഞാനം, പരമാത്മാജ്ഞാനം, ജനന മരണ ആദികളിൽ നിന്ന് മോചനം, ഭഗവത് ആരാധന എന്നിങ്ങനെ പലതും. ഇതൊക്കെയാണ് വിഷയങ്ങൾ. അടുത്തത് കഴിഞ്ഞോ? ലാസ്റ്റ് ആണോ? കഴിഞ്ഞോ? ഹരേ കൃഷ്ണ. കർണോദകശായി വിഷ്ണു അത് ഒന്നുകൂടെ പറയാമോ? പറഞ്ഞുതരാം. ഒരു മിനിറ്റ്.